രാമ രാമ ഹരേ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ. കൃഷ്ണ എല്ലാവർക്കും ഹരേ പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിന്നിധി നാമിനെ. നമ ആചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരഗധാധാമദായ നഗരഗ്രാമധാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ഹരേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ലെവൽ 2 ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഇന്നലെ നമ്മൾ 13ാമത്തെ അധ്യായം കഴിഞ്ഞു. അപ്പൊ 13ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പ്രധാനമായിട്ട് പറഞ്ഞത് ക്ഷേത്രജ്ഞൻ, പരമാത്മാവ്. അപ്പം ക്ഷേത്രജ്ഞൻ എന്നറിയപ്പെടുന്നത് രണ്ടു പേരുണ്ട്. ഒന്ന് ആത്മാവും പരമാത്മാവും. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പം ക്ഷേത്രജ്ഞൻ എന്ന് പറയുന്നത് രണ്ട് പേരുണ്ട്, അതായത് ആത്മാവും പരമാത്മാവും. ഈ ആത്മാവും പരമാത്മാവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? പരമാത്മാവ്. പരമാത്മാവിന് എല്ലാ ശരീരങ്ങളെ കുറിച്ചും ഉള്ള അവബോധമുണ്ട്. ജീവാത്മാവായിട്ടുള്ള എന്താണ് ക്ഷേത്രജ്ഞന് വ്യക്തിഗത അതാ ഏത് ശരീരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത് ആ ശരീരവുമായിട്ടുള്ള അറിവ് മാത്രമേ ഉള്ളൂ. അപ്പം ഭഗവാൻ വിഭുവാണ്, ജീവാത്മാവ് അണുവാണ്. അപ്പം ഭഗവാൻ എല്ലാറ്റിനെ കുറിച്ചും ഉള്ള അറിവുണ്ട്. ഭഗവാൻ എല്ലാ ജീവജാലങ്ങളിലും ഉള്ളതുകൊണ്ട് ഭഗവാൻ എല്ലാ ശരീരത്തെക്കുറിച്ചും ബോധമുണ്ട്, അവബോധമുണ്ട്. ജീവാത്മാവിന് അത് നിലനിൽക്കുന്ന ശരീരത്തിനെ കുറിച്ച് മാത്രമേ അവബോധമുള്ളൂ. പിന്നെ ഈ ശരീരത്തെക്കുറിച്ച് അറിയുക, അതായത് ക്ഷേത്രത്തിനെ കുറിച്ചും ക്ഷേത്രജ്ഞനെ കുറിച്ചും മനസ്സിലാക്കി, അതിനുശേഷം പിന്നെ ത്രിഗുണങ്ങളെ കുറിച്ച് മനസ്സിലാക്കി. അപ്പം ആ ശരീരം, ജ്ഞാനം, ജ്ഞേയം എന്ന് പറഞ്ഞാൽ അറിയപ്പെടേണ്ടത്. ഇത് മൂന്നും കൂടെ ചേരുമ്പോഴാണ് ജ്ഞാനമാകുന്നത്. ഇത് മൂന്നും കൂടെ ഏകീഭവിക്കുമ്പോഴാണ് എന്താ പ്രപഞ്ചത്തിൽ ആ പ്രക്രിയ നടക്കുന്ന, കർമ്മം എന്ന പ്രക്രിയ നടക്കുന്നതെന്ന് ഇന്നലെ നമ്മൾ മനസ്സിലാക്കി. അപ്പം ഈ ഒരു ജ്ഞാനം മനസ്സിലാക്കി കഴിഞ്ഞാലാണ് നമുക്ക് എന്താണ് ഈ സംസാര സാഗരത്തിൽ നിന്ന് കടക്കാനുള്ള ആ ജ്ഞാനം മനസ്സിലാക്കി കഴിഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് ആ പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ എന്ന് ഭഗവാന് ഇന്നലത്തെ ശ്ലോകത്തില്, ഇന്നലത്തെ അധ്യായത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. ഇനി അടുത്തത് 14ാമത്തെ അധ്യായം, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ പറ്റി. അപ്പം നമ്മൾ മുന്നേ കുറെ അധ്യായങ്ങളിൽ ത്രിഗുണങ്ങൾ എന്ന് ഒരുപാട് പ്രാവശ്യം കേട്ടു. അപ്പം വീണ്ടും ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ പറ്റി, സത്വ രജ തമോ ഗുണങ്ങളാൽ എങ്ങനെയാണ് നമ്മുടെ സ്വഭാവത്തെ, നമ്മുടെ ചിന്തകളെ, പ്രവൃത്തികളെ, നമ്മുടെ സ്വഭാവം, ചിന്ത, പ്രവൃത്തി, ഇത് മൂന്നും ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ് എല്ലാ ചരാചരങ്ങളുടെ ഈ സ്വഭാവം, ഇതെല്ലാം ഈ ഗുണങ്ങൾ നിലനിൽക്കുന്നത്. അപ്പൊ ഈ ഗുണങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ഭഗവാൻ ചാതുർവർണ്ണ്യം സൃഷ്ടിച്ചതെന്ന് നമ്മള് 4ാമത്തെ അധ്യായത്തിൽ നമ്മൾ മനസ്സിലാക്കിയതാണ്. ചാതുർവർണ്ണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗച്ച എന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പം ഈ ത്രിഗുണ പ്രകൃതി, ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള അതിൽ നിന്ന് രൂപപ്പെടുന്ന ഗുണത്തിനനുസരിച്ചിട്ടാണ് ഓരോരുത്തരുടെ കർമ്മങ്ങളും വരുന്നത്. ആ കർമ്മത്തിനനുസരിച്ചിട്ടാണ് പിന്നെ ബ്രാഹ്മണനാണോ, ക്ഷത്രിയനാണോ, വൈശ്യനാണോ, ശൂദ്രനാണോ എന്നുള്ളൊരു ആ ഒരു തലത്തിലേക്ക് ഓരോരുത്തരുടെയും കർമ്മത്തിന്റെ ഗുണത്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പം ആ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ നമ്മുടെ സ്വഭാവത്തെ, ചിന്തകളെ, പ്രവൃത്തികളെയൊക്കെ എങ്ങനെയാണ് സ്വാധീനിക്കുന്നത്, അതിന്റെ ആ സ്വാധീന വലയത്തിൽപ്പെട്ട് നമ്മൾ എങ്ങനെയാണ് ഓരോ കർമ്മങ്ങൾ ചെയ്യുന്നത് എന്നുള്ളതാണ് ഈ അധ്യായത്തിലൂടെ മനസ്സിലാക്കുന്നത്.
അപ്പം ആദ്യത്തെ ശ്ലോകം ശ്രീ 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 രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭാത് കി ജയ്. ഹരേ കൃഷ്ണ. ശ്രീ ഭഗവാനുവാച പരം ഭൂയ പ്രവക്ഷ്യാമി ജ്ഞാനാനാം ജ്ഞാനമുത്തമം യജ്ഞാത്വാ മുനയഃ സർവേ പരം സിദ്ധിമതോ ഗതാഃ. ഹരേ കൃഷ്ണ. മാതാജി, രാജമ്മ മാതാജി ജോയിൻ ചെയ്തിട്ടുണ്ട്. ഹരേ കൃഷ്ണ. മാതാജി ഓക്കെ. മാതാജി കോ ഹോസ്റ്റ് ആക്കിയിട്ടുണ്ട്. ഹരേ കൃഷ്ണ. ശരി. അപ്പോ യജ്ഞാത്വാ മുനയഃ സർവേ പരം സിദ്ധിമതോ ഗതാഃ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, ഏതൊന്നറിഞ്ഞതുകൊണ്ടാണോ ഋഷികളെല്ലാം തികഞ്ഞ പരിപൂർണത നേടിയിട്ടുള്ളത്, സർവോത്കൃഷ്ടമായിട്ടുള്ള ആ പരമജ്ഞാനത്തെ പറ്റി ഞാൻ നിന്നോട് വീണ്ടും പറയാം. അപ്പം ആ പരമമായിട്ടുള്ള ആ ജ്ഞാനം ഏതാണ് എന്നാണ് ഭഗവാൻ ഈ ശ്ലോകത്തിൽ പറയുന്നത്. അപ്പം ഒന്നാമത്തെ ഒരു ചോദ്യത്തിന്റെ ഉത്തരവും കൂടിയാണിത്. 14ാമത്തെ ഒന്നിൽ ഭഗവാൻ എന്തിനെ കുറിച്ചാണ് പറയുന്നത് എന്നുള്ളതാണ്. അപ്പം പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ എന്തെല്ലാമാണെന്നും ആ ത്രിഗുണങ്ങൾ എങ്ങനെയാണ് നമ്മുടെ ചിന്തകളിലും പ്രവൃത്തികളിലും ഒക്കെ അത് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്നും ആത്മാവിനെ അവ കുടുക്കിൽപ്പെടുത്തുന്നത് എങ്ങനെയാണെന്നും ആ ഇന്ദ്രിയങ്ങളുമായിട്ട് ത്രിഗുണങ്ങളെ ബന്ധിക്കപ്പെട്ട് കഴിഞ്ഞാൽ ആത്മാവ് എങ്ങനെയാണ് ആ ഇന്ദ്രിയങ്ങൾ ശരീരത്തിൽ കുടുങ്ങിപ്പോകുന്നതെന്നും എങ്ങനെയാണ് അതിനെ മോചിപ്പിക്കുന്നതെന്നും ഏതേത് വിധത്തിലാണെന്നും ഒക്കെ ഭഗവാൻ ഈ അധ്യായത്തിൽ വളരെ വിശദമായിട്ട് വിവരിക്കുന്നു. അപ്പം ഈ അധ്യായത്തിൽ വിവരിക്കപ്പെടുന്ന ജ്ഞാനം എന്ന് പറയുന്നത് ത്രിഗുണങ്ങളെ കുറിച്ചുള്ള ജ്ഞാനം മറ്റുള്ള അധ്യായങ്ങളിലൊക്കെ പറഞ്ഞിരിക്കുന്ന ജ്ഞാനത്തെക്കാൾ ഉത്കൃഷ്ടമാണെന്ന് തന്നെ ഭഗവാൻ ഇവിടെ പ്രഖ്യാപിക്കുകയാണ്. ഈ ജ്ഞാനം നേടിയത് കൊണ്ടാണ് ഋഷിവര്യന്മാര് പരിപൂർണതയിലെത്തിയത്. കാരണം നമ്മുടെ ചിന്തകളെ, കർമ്മങ്ങളെയും സ്വഭാവത്തെയും നിയന്ത്രിക്കുന്നത് പൂർണ്ണമായിട്ടും ഈ ത്രിഗുണങ്ങളാണ്. സത്വ, രജ, തമോ ഗുണങ്ങളാൽ ബന്ധിക്കപ്പെട്ടിട്ടാണ് നമ്മൾ മായയിൽ മോഹിക്കപ്പെട്ട് നമ്മൾ ഓരോ കർമ്മങ്ങളും ചെയ്യുന്നത്. നമ്മളെ ആ ഭഗവാനിൽ നിന്ന് നമ്മളെ മറച്ചു പിടിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ ഭഗവാനിലേക്ക് എത്തിക്കാതെ നമ്മളെ വീണ്ടും ഭൗതികതയിലേക്ക് കുടുക്കി വിടുന്നതിന്റെ ഏറ്റവും പ്രധാന പോയിന്റ് എന്ന് പറയുന്നത് ഈ ത്രിഗുണങ്ങളാണ്. ത്രിഗുണങ്ങൾ അത്രയും വലിയ സ്വാധീനം ചെലുത്തുന്നുണ്ട്. ഒരു അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞു, എന്റെ ഒരു പ്രഭവ ശക്തിയായിട്ടുള്ള ഭഗവാന്റെ ഒരു ശക്തിയായിട്ടുള്ള ഈ ത്രിഗുണങ്ങളെ മറികടക്കുക എന്നത് എളുപ്പമല്ല. എന്നാൽ എന്നെ പൂർണ്ണമായിട്ട് ശരണാഗതി പ്രാപിക്കുന്നതിലൂടെ അത് വളരെ ഈസി ആയിട്ട് വളരെ എളുപ്പം സാധിക്കാവുന്നതാണ് എന്ന് ഭഗവാൻ ഒരു ശ്ലോകത്തിൽ, ഒരു അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം ആ ത്രിഗുണങ്ങളെ കുറിച്ചാണ് ഇവിടെ വിശദമായിട്ട് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. രണ്ടാമത്തെ ശ്ലോകം ഇതം ജ്ഞാനമുപാശ്രിത്യ മമ സാധർമ്മ്യമാഗതാം സർഗേ വീനോപജായന്തേ പ്രളയേന വ്യഥന്തി ച. ഈ ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് എന്റേതിനു സമാനമായ അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാൻ കഴിയും. അങ്ങനെ ഉറച്ചു നിന്നു കഴിഞ്ഞാൽ ഒരുവൻ സൃഷ്ടികാലത്ത് ജനിക്കുകയുമില്ല, പ്രളയകാലത്ത് ആകുലചിത്തനാവുകയുമില്ല. അപ്പം ഇതിനു മുമ്പ് ഒരു ശ്ലോകത്തില്, ഒരു അധ്യായത്തില് നമ്മൾ മനസ്സിലാക്കിയിരുന്നു എന്തുകൊണ്ടാണ് പാപമാണെന്ന് അറിഞ്ഞിട്ടും ഒരു വ്യക്തി പാപം ചെയ്യാനായിട്ട് തുനിയുന്നത് എന്നുള്ള ചോദ്യത്തിന് ഭഗവാൻ പറയുന്നുണ്ട്, അത് ത്രിഗുണങ്ങളുമായിട്ടുള്ള സമ്പർക്കം കൊണ്ടാണ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഈ ത്രിഗുണങ്ങളാണ് നമ്മളെ ഓരോ കർമ്മങ്ങൾ ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കുന്നത്. നമ്മളെ ആ മായയിൽ കൂടുതൽ കൂടുതൽ ബന്ധിപ്പിച്ച് നിർത്തുന്നതിന്റെ ഏക കാരണം എന്ന് പറയുന്നത് ത്രിഗുണങ്ങളുമായിട്ടുള്ള ആ ഇന്ദ്രിയങ്ങളുടെ സമ്പർക്കം മൂലമാണ്. അപ്പം ഈ ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് എന്റേതിന് സമാനമായ അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാൻ കഴിയും. അങ്ങനെ ഉറച്ചു നിന്നു കഴിഞ്ഞാൽ ഒരുവൻ സൃഷ്ടികാലത്ത് ജനിക്കുകയുമില്ല, പ്രളയകാലത്ത് ആകുലചിത്തനാകുകയുമില്ല. അതിന്റെ അർത്ഥം ഈ ജ്ഞാനം നമുക്ക് ശരിയായിട്ട് ഉറച്ചു കഴിഞ്ഞാൽ, നമ്മുടെ മനസ്സിൽ ഇത് ഉറച്ചു കഴിയുകയും അതിനെ നമ്മൾ വിജ്ഞാനമാക്കി, അതിനെ നമ്മൾ ശരിക്കും അനുഭവിച്ച് അറിഞ്ഞ് മനസ്സിലാക്കി അതിന്റെ ഉയർന്ന തലത്തിലേക്ക് എത്താനുള്ള ആ ഒരു തലത്തിലേക്ക് നമ്മൾ ഉയർന്നു കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ ആ ഭൗതിക പ്രകൃതിയുമായിട്ടുള്ള എല്ലാ സമ്പർക്കങ്ങളും നമ്മൾ നിർത്തി അതിനോട് പൂർണ്ണമായിട്ടും നമുക്ക് വിരക്തി വന്നു കഴിഞ്ഞു. നമ്മുടെ ആസക്തി മുഴുവനും ഭഗവാനിലും ഭഗവാന് വേണ്ടി കർമ്മങ്ങൾ ചെയ്യുന്നതിലും മാത്രമാകുമ്പോൾ മാത്രമാണ് നമ്മുടെ ഇന്ദ്രിയങ്ങൾ പരിശുദ്ധമാകുന്നത്. അങ്ങനെ പരിശുദ്ധമായി കഴിഞ്ഞ ഇന്ദ്രിയങ്ങൾക്ക് പിന്നെ ഒരിക്കലും ഭൗതിക വിഷയങ്ങളോട് യാതൊരു തരത്തിലും അറ്റാച്ച്മെന്റ്, ഒരു തരത്തിലുള്ള ഒരു വിഷയങ്ങളോടും എന്തൊക്കെ തന്നെ ഏതൊക്കെ വിഷയങ്ങളാലാണോ നമ്മൾ വീണ്ടും മോഹിക്കപ്പെട്ടു പോകുന്നത്, നമ്മൾ വീണു പോകുന്നത്, പെട്ടെന്ന് നമ്മൾ വീണു പോകുന്നത്, അത്തരത്തിലുള്ള ഒരു ഇതിലും നാവിന്റെ രുചി ആയിക്കോട്ടെ, മറ്റ് എല്ലാ കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി, ഈ 5 ജ്ഞാനേന്ദ്രിയങ്ങളിലൂടെ നമ്മളെ മോഹിപ്പിക്കുന്ന അല്ലെങ്കിൽ ഇന്ദ്രിയ വിഷയങ്ങളാകുന്ന ഒരു വിഷയങ്ങളിലും നമ്മൾ ഒരിക്കലും വീണു പോകില്ല. നമ്മൾ അത്രയും ഉയർന്ന തലത്തിൽ ഭഗവാൻ നമ്മുടെ ഇന്ദ്രിയങ്ങളെ എപ്പോഴും ഭഗവാന്റെ കർമ്മങ്ങളിൽ സേവന നിരതരാക്കി കഴിഞ്ഞാൽ. അപ്പം അങ്ങനെ ജ്ഞാനം ലഭിച്ച ഒരാള്
പ്രളയകാലത്ത് ഒരിക്കലും ആകുലചിത്തനാവില്ല. കാരണം അദ്ദേഹത്തിന് അറിയാം, ആ ജ്ഞാനത്തെക്കുറിച്ച് നല്ല അറിവുള്ളത് കൊണ്ട് തന്നെ ശരീരത്തിന്റെ നാശത്തെക്കുറിച്ചും ശരീരം നശിക്കുന്നതാണ് ആത്മാവിന്റെ അനശ്വരതയെക്കുറിച്ചും ത്രിഗുണങ്ങളെക്കുറിച്ചുള്ള ജ്ഞാനവും എല്ലാം നേടിയത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒരിക്കലും ഒരു ആകുലതയോ ഉത്കണ്ഠയോ ഭയമോ ഒന്നും തന്നെ ഇല്ല. അതുപോലെ തന്നെ ഈ ജ്ഞാനം മനസ്സിലാക്കി അതിനെ വിജ്ഞാനമാക്കി അതിനെ ജീവിതത്തിൽ പകർത്തി ആ ഉയർന്ന തലത്തിലേക്ക്, ആ പരമപദ പ്രാപ്തിയിലേക്ക് തന്റെ അറിവിനെ കൊണ്ടെത്തിച്ച ആധ്യാത്മിക സാക്ഷാത്കാരത്തിൽ ഉയർന്ന തലത്തിൽ എത്തിക്കഴിഞ്ഞ ഒരു വ്യക്തി ഒരിക്കലും പിന്നീട് വീണ്ടും സൃഷ്ടി നടക്കുന്ന, ബ്രഹ്മാവിന്റെ രാത്രി കഴിഞ്ഞ് പകലാകുമ്പോഴാണ് സൃഷ്ടി വരുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കി. അപ്പൊ ആ സൃഷ്ടി നടക്കുന്ന സമയത്ത് പിന്നീട് ഒരിക്കലും അദ്ദേഹത്തിന് ഈ ഭൗതിക സൃഷ്ടിയുടെ ഒരു ഭാഗമാകേണ്ടി ഒരിക്കലും വരുന്നില്ല. ഈ ഒരു ലോകത്തേക്ക് പിന്നീട് ഒരിക്കലും ഈ ഭൗതിക ലോകത്ത് അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് ജനിക്കേണ്ടി വരുന്നില്ല എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. അപ്പൊ അങ്ങനെ ഒരു വ്യക്തിയുടെ ബോധതലം എപ്പോഴും എങ്ങനെയായിരിക്കും? അതീന്ദ്രിയ തലത്തിലായിരിക്കും. ഭഗവാനോട് തുല്യമായിട്ടുള്ള ജ്ഞാനം അദ്ദേഹത്തിന് ലഭിച്ചു കഴിഞ്ഞു. അപ്പം ഗുണങ്ങൾ കൊണ്ട്, അത് പ്രത്യേകം എടുത്തു പറയണം, ഭഗവാന്റെ ഗുണങ്ങൾ, അതായത് ഭഗവാന്റെ സ്വഭാവ സവിശേഷതകളാണ് ഒരു ഭക്തന് ലഭിക്കുന്നത്. ഭഗവാന്റെ ശക്തി ഒരിക്കലും നമുക്ക് ലഭിക്കില്ല. അതുകൊണ്ട് നമ്മൾ ഈശ്വരന് തുല്യനല്ല. പക്ഷെ ഈശ്വരനോട് ഗുണങ്ങൾ കൊണ്ട് നമ്മൾ ഈശ്വരന് തുല്യനാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ വ്യക്തി ഈ ഒരു ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കുന്നു. കാരണം അദ്ദേഹത്തിന് പിന്നെ ഭൗതികതയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അദ്ദേഹത്തിന്റെ ശരീരം ഈ ഭൂമിയിൽ ഉണ്ടെന്നേ ഉള്ളൂ. പക്ഷെ അദ്ദേഹത്തിന്റെ ഇന്ദ്രിയങ്ങൾ തികച്ചും അതീന്ദ്രിയ തലത്തിലാണ് വർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒരിക്കലും പ്രളയം കാലത്ത് ആകുലചിത്തനാവുകയുമില്ല, അല്ലെങ്കിൽ ശരീരത്തിന്റെ നാശത്തെക്കുറിച്ച് യാതൊരു തരത്തിലുള്ള ഉത്കണ്ഠയും അദ്ദേഹത്തിനുള്ള ഭയവുമില്ല. അതുപോലെ തന്നെ വീണ്ടും പുനർജന്മത്തിന്റെ പ്രക്രിയയിലേക്ക് അദ്ദേഹം ഒരിക്കലും ചെന്നെത്തിപ്പെടുന്നുമില്ല. അടുത്തത് 4-ാമത്തെ ശ്ലോകം. മമയോ നിർമഹത് ബ്രഹ്മ തസ്മിൻ ഗർഭം ദധാമ്യഹം സംഭവ സർവഭൂതാനാം തതോ ഭവതി ഭാരത. അല്ലയോ ഭാരത, ബ്രഹ്മം എന്ന് പറയപ്പെടുന്ന സമഗ്ര ഭൗതിക സത്തയത്രേ ജനനത്തിന് കാരണം. അത് എന്നിൽ നിന്നും ഗർഭം ധരിച്ച് സകല ജീവികൾക്കും ജന്മം കൊടുക്കുന്നു. അപ്പൊ ബ്രഹ്മത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ബ്രഹ്മം എന്ന് പറയപ്പെടുന്ന സമഗ്ര ഭൗതിക സത്തയത്രേ ജനനത്തിന് കാരണം. അത് എന്നിൽ നിന്നും ഗർഭം ധരിച്ച് സകല ജീവികൾക്കും ജന്മം കൊടുക്കുന്നു. അപ്പം ലോകത്തിനെ കുറിച്ചുള്ള ഒരു പൂർണ്ണ വിവരണമാണ് ഇവിടെ കൊടുക്കുന്നത്. അപ്പം ക്ഷേത്രജ്ഞന്മാരുടെയും അല്ലെങ്കിൽ ശരീരത്തിന്റെയും ജീവാത്മാവിന്റെയും സംയോഗത്താലാണ് ഈ പ്രവൃത്തികൾ നടക്കുന്നത്. അപ്പം ഭൗതിക പ്രകൃതിയും ജീവസത്തയുമായുള്ള സംയോഗം സാധ്യമാകുന്നത് എന്താണ്? ഭഗവാൻ സർവേശ്വരൻ തന്നെയാണ് അതിനെ സാധ്യമാക്കുന്നത് എന്ന് നമ്മൾ പറഞ്ഞു. ഇത് മൂന്നും കൂടെ യോജിക്കുമ്പോഴാണ് ശരീരവും ജ്ഞാനവും ജ്ഞേയവും ഈ ഭൗതിക പ്രകൃതിയും തമ്മിലുള്ള സംയോഗം കൊണ്ടാണ് ഇവിടെ കർമ്മം ഉണ്ടാവുന്നതും ഒരു സകല ജീവികൾക്കും ജന്മം കൊടുക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ അതിന് സാധ്യമാക്കുന്നത് ആരാണ്? ആ ഈശ്വരന്റെ ഇടപെടൽ കൊണ്ടാണ് ഇത് മൂന്നും കൂടെ സംയോജിച്ച് ജീവാത്മാവും ആ കർമ്മവും ഭൗതിക പ്രകൃതിയും കൂടി മൂന്നും സംയോജിക്കുമ്പോഴാണ് അവിടെ ആ കർമ്മം നടക്കുന്നത്. അപ്പൊ സർവേശ്വരൻ തന്നെയാണ് ഇതിനെല്ലാം സാധ്യമാക്കുന്നത്. അപ്പം ഭഗവാന്റെ മഹത്തത്വമാണ്, അല്ലെങ്കിൽ ഭഗവാന്റെ ഈ സമഗ്രമായിട്ടുള്ള ഈ വിശ്വ ആവിഷ്കാരത്തിന്റെയും കാരണം ഭഗവാൻ തന്നെയാണ് എന്ന് പറയുന്നു. അപ്പം പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അടങ്ങിയ സമഗ്ര ഭൗതിക തത്വത്തെ ചിലപ്പോൾ ബ്രഹ്മം എന്ന് വിളിക്കുന്നു. ഈ പ്രകൃതിയുടെ ഈ മഹത്തത്വം, മിഥ്യാഹങ്കാരം, മഹത്തത്വത്തിനെ പ്രധാനം എന്നും പറയുന്നു. അപ്പം ഈ ത്രിഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഈ ഭൗതിക പ്രപഞ്ചത്തെ ബ്രഹ്മം എന്നും വിളിക്കാറുണ്ട് എന്നാണ് ഇവിടെ പറഞ്ഞത്. ത്രിഗുണങ്ങൾ അടങ്ങിയ ഈ ഭൗതിക പ്രപഞ്ചത്തെ. അപ്പം പരമപുരുഷനായിട്ടുള്ള ഭഗവാൻ സമഗ്ര ഭൗതിക തത്വത്തെ പൂരിതമാക്കുകയും അങ്ങനെ എണ്ണമറ്റ വിശ്വാസങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നു. അപ്പൊ പലതരത്തിലുള്ള സൃഷ്ടി നടക്കുമ്പോൾ പലതരത്തിലുള്ള കർമ്മങ്ങൾ ഇവിടെ ജനിക്കുകയാണ്. അപ്പൊ പലതരത്തിലുള്ള ജീവാത്മാക്കൾ ഉണ്ടാവുകയും ആ ജീവാത്മാക്കളിൽ നിന്ന് പലതരത്തിലുള്ള വിശ്വാസങ്ങൾ, എണ്ണമറ്റ വിശ്വാസങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നു. മഹത്തത്വം എന്ന ആ ഭൗതിക സത്തയെ ഭൗതിക സാഹിത്യങ്ങൾ ബ്രഹ്മൻ എന്നാണ് വിവരിക്കുന്നത്. തസ്മാദാത് ഏതത് ബ്രഹ്മനാമരൂപം അന്നം ച ജായതേ, മുണ്ടകോപനിഷത്തിൽ പറയുന്ന ഒരു ശ്ലോകമാണത്. അതായത് പരമപുരുഷൻ ബ്രഹ്മത്തെ ജീവസത്തകളുടെ ബീജങ്ങളാൽ പൂരിതമാക്കുന്നു. ഭൂമി, ജലം, അഗ്നി, വായു മുതലായ 24 മൂലകങ്ങൾ ഭൗതിക പ്രപഞ്ചത്തിന് വേണ്ടി, ഈ ഭൗതിക ലോകത്തിന് വേണ്ടി ഭഗവാൻ സൃഷ്ടിച്ചതാണ്. ഇവ കൊണ്ടാണ് ഭൗതിക ലോകം സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പം ഇതെല്ലാം ഭൗതിക പ്രപഞ്ചത്തിന്റെ ഘടകങ്ങളാണ്. അപ്പം ഇതെല്ലാം ഈ ബ്രഹ്മത്തിന്റെ ഇതെല്ലാം മഹത്തായ ബ്രഹ്മത്തിന്റെ അല്ലെങ്കിൽ ഭൗതിക പ്രകൃതിയുടെ ഘടകങ്ങളാണിത്. അപ്പം 7-ാം അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞതുപോലെ ഇവയ്ക്ക് അതീതമായിട്ടുള്ള ജീവസത്തയെ മറ്റൊരു ഉത്കൃഷ്ട പ്രകൃതിയുമുണ്ട്, ജീവസത്ത എന്ന. അപ്പൊ ഈ ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത് അധമമായിട്ടുള്ള ഭഗവാന്റെ ശക്തിയാണ്. അതില് ഭഗവാൻ കൊടുത്തിരിക്കുന്ന ഏറ്റവും വലിയ ശക്തിയായിട്ടുള്ളതാണ് നമ്മൾ ജീവാത്മാക്കളെ തന്നെയാണ് പറയുന്നത്.
അപ്പം ഭഗവാന്റെ ഇച്ഛയാലാണ് ഭൗതിക പ്രകൃതിയുമായിട്ട് സമ്പർക്കം പുലർത്തുകയും അങ്ങനെ ജീവജാലങ്ങളെല്ലാം ഭൗതിക പ്രകൃതിയിൽ ഉളവാകുകയും ചെയ്യുന്നതൊക്കെ ഭഗവാന്റെ ഇച്ഛ മൂലമാണ്. ഇതിനകത്തൊരു ഉദാഹരണം കൊടുത്തിരിക്കുന്നത്, അരിക്കൂമ്പാരത്തിൽ തേളുകൾ മുട്ടയിടാറുണ്ട്. ചിലർ കരുതും ആ അരിയിൽ നിന്നാണ് തേളുകൾ പിറക്കുന്നതെന്ന്. അത് വാസ്തവമല്ല. പെൺതേളുകൾ അരിയിൽ മുട്ടയിടുകയാണ് ഉണ്ടായത്. അതുപോലെ ജീവജാലങ്ങളുടെ എല്ലാം ഉത്പത്തിക്ക് കാരണം ഭൗതിക പ്രകൃതിയല്ല, ഈ കാണായ ഭൗതിക പ്രകൃതിയിൽ നിന്ന് സ്വയമേവ ഉണ്ടായതല്ല ജീവജാലങ്ങള്. ഭൗതിക പ്രകൃതിയുടെ സൃഷ്ടികൾ എന്ന മട്ടിൽ ഈ ജീവജാലങ്ങളൊക്കെ പുറത്തേക്ക് വരുന്നുവെങ്കിലും അവയ്ക്ക് ബീജപ്രദാനം ചെയ്യുന്നത് ഭഗവാൻ തന്നെയാണ്. അല്ലാതെ നമ്മുടെ ഒരു അറിവ് വെച്ച് വളരെ പരിമിതമായ അറിവ് വെച്ച് നമ്മൾ വിചാരിക്കും, അല്ലെങ്കിൽ ആത്മാവിനെ കുറിച്ചോ അതൊന്നും ധാരണയില്ലാത്തവർ വിചാരിക്കും, അല്ലെങ്കിൽ ഈശ്വരനെ കുറിച്ചൊന്നും ധാരണയില്ലാത്തവർ വിചാരിക്കും ഈ ഒരു ജീവൻ എന്ന് പറയുന്നത് ആ ഭൗതിക പ്രകൃതിയിൽ നിന്ന് തന്നെ ഉണ്ടായി ഉരുത്തിരിഞ്ഞു വരുന്ന ഒരു ജീവകണങ്ങളാണ് എന്ന് ജീവജാലങ്ങൾ എന്ന് വിചാരിക്കും. പക്ഷെ അങ്ങനെയല്ല. ഭൗതിക പ്രകൃതിയുടെ സൃഷ്ടികൾ എന്ന മട്ടിൽ ആണ് പുറത്തു വരുന്നതെങ്കിൽ നമുക്ക് തോന്നുന്നുവെങ്കിലും അവയ്ക്കെല്ലാം ബീജം പ്രദാനം ചെയ്യുന്നത്, ഈ ജീവജാലങ്ങളുടെ എല്ലാം ബീജമായിട്ട് പിന്നിൽ പ്രവർത്തിക്കുന്നത് ആരാണ്? ഭഗവാൻ തന്നെയാണെന്ന് പറയുന്നു. എല്ലാ ജീവികൾക്കും തങ്ങളുടെ പൂർവ്വകർമ്മങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള രീതിയിലാണ് ഭഗവാൻ ഇവിടെ അത് സുഖമായിട്ടോ ദുഃഖമായിട്ടോ ഒക്കെ അനുഭവിക്കാൻ വേണ്ടി ഇങ്ങനെ ഈ ഭൗതിക പ്രകൃതി ഭൗതിക പ്രകൃതി സൃഷ്ടിക്കുന്നത്. അപ്പൊ ഓരോരുത്തർക്ക് വ്യത്യസ്ത ശരീരങ്ങളാണ്, വ്യത്യസ്ത ചിന്താഗതികളാണ്, വ്യത്യസ്ത വിശ്വാസങ്ങളാണ്. അങ്ങനെ പല രൂപത്തിലും ഭാവത്തിലും ഒക്കെ ഓരോരുത്തരും ജനിക്കുന്നതിന് കാരണം എന്താണെന്നാണ് ഇവിടെ പറയുന്നത്. ഓരോരുത്തരും ചെയ്ത കർമ്മങ്ങൾക്കനുസരിച്ച് പൂർവ്വകർമ്മങ്ങൾക്ക് അനുയോജ്യമായ വിധത്തിലാണ് ഭഗവാൻ ഇവിടെ ഈ ഭൗതിക പ്രകൃതിയെ സൃഷ്ടിച്ചിട്ട് ഓരോ ജീവജാലങ്ങളെയും സൃഷ്ടിച്ചുകൊണ്ട് അവർക്ക് വേണ്ടുന്ന എല്ലാ സാഹചര്യങ്ങളും ഇവിടെ ഒരുക്കി കൊടുത്തിരിക്കുന്നത്. അപ്പം ഈ ഭൗതിക ലോകത്തിലെ സകല ജീവസത്തകളുടെ ആവിർഭാവത്തിന് കാരണം ആരാണ്? അതിന്റെ പിന്നിലുള്ള ആ ബീജമായിട്ടുള്ള ഭഗവാൻ തന്നെയാണ്. ആ ബീജപ്രദാതാവായിട്ടുള്ള ഭഗവാൻ തന്നെയാണ് എല്ലാറ്റിനും കാരണം. പക്ഷെ അറിവില്ലായ്മ കൊണ്ട് ഈ ഭൗതിക പ്രകൃതിയിൽ നിന്ന് മാത്രം ഉരുത്തിരിഞ്ഞു വരുന്നതാണ് ഈ ജീവൻ എന്ന് തോന്നിപ്പോകുന്നതാണ്. അത് അജ്ഞാനമാണ് എന്ന് പറയുന്നു. അടുത്തത് 5-ാമത്തെ ശ്ലോകം. സത്വം രജസ്തമ ഇതി ഗുണാഃ പ്രകൃതി സംഭവാഃ നിബധ്നന്തി മഹാബാഹോ ദേഹേ ദേഹിനമവ്യയം. ഹേ മഹാബാഹുവായ അർജുന, 3 ഗുണങ്ങൾ അടങ്ങിയതാണ് ഭൗതിക പ്രകൃതി. അത് സത്വം, രജസ്, തമസ്. ശാശ്വതനായ ജീവാത്മാവിന് പ്രകൃതി സംയോഗം ഉണ്ടാകുന്നതോടെ അത് ഈ ഗുണങ്ങളാൽ ബദ്ധനാകുന്നു. അപ്പൊ ഒരു ജീവൻ ഈ ഭൂമിയിലേക്ക് വരുന്നതോടുകൂടി ഈ ഭൗതികതയിലെ ത്രിഗുണങ്ങളാൽ ബന്ധിക്കപ്പെടുകയാണ്. ആ വരുന്നതോടുകൂടി ആ സത്വ, രജസ്, തമോ ഗുണങ്ങളാൽ നമ്മുടെ ഇന്ദ്രിയങ്ങൾ ബന്ധിക്കപ്പെടുകയാണ്. അപ്പം അഭൗതികനാകിയാൽ ജീവാത്മാവ് എന്നത് എന്താണ്? ജീവാത്മാവ് ഒരിക്കലും ഭൗതിക ഒരു പ്രൊഡക്റ്റ് അല്ല, ഭൗതികതയിലേക്ക് വേണ്ടിയിട്ട് നിർമ്മിച്ച ഒരു ഇതല്ല. അത് ഭഗവാന്റെ അംശമാണ്. ഭഗവാൻ ഈ ഭൗതിക പ്രപഞ്ചം ഉണ്ടാക്കാൻ വേണ്ടി സൃഷ്ടിച്ചതാണ്. മൂലകങ്ങളാണ് 24 മൂലകങ്ങൾ എന്ന് പറയുന്നത്. അതിനൊക്കെ നാശമുള്ളതാണ്. പക്ഷെ ജീവാത്മാവ് എന്ന് പറഞ്ഞത് എന്താണ്? അഭൗതികനാണ് എന്ന് പറയാൻ കാരണം അത് ഈശ്വരന്റെ അംശമായതുകൊണ്ട്. അത് ഭൗതികമല്ല ജീവാത്മാവ് എന്ന് പറയുന്നത്. അപ്പം അഭൗതികനാകിയാൽ ജീവാത്മാവിന് ഭൗതിക പ്രകൃതിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അത് ഈശ്വരന്റെ അംശമാണ്. അത് ഈ ശരീരം, അതായത് ഭൗതിക പ്രകൃതിയുമായിട്ട് ബന്ധപ്പെടുമ്പോൾ അതിന് ശരീരം സ്വീകരിച്ചേ മതിയാകുള്ളൂ. ആ ശരീരം ഉണ്ടെങ്കിൽ മാത്രമേ എന്തിനാണ് ജീവൻ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ ജീവാത്മാവ് ആഗ്രഹിക്കുന്നത് എന്താണ്? ഈ ഭൗതിക പ്രകൃതിയിൽ നിന്നുള്ള മോചനമാണ് അത് ആഗ്രഹിക്കുന്നത്. പക്ഷെ ശരീരവുമായിട്ട് ബന്ധപ്പെടുമ്പോൾ അത് ഇവിടെ ഇന്ദ്രിയങ്ങളിൽ കുടുങ്ങിക്കിടക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ എങ്കിലും ഈ ഭൗതിക ലോകത്തിൽ ബദ്ധനായിട്ട് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ വ്യാമോഹിതനായിട്ട് അത് പ്രവർത്തിച്ചു പോരാൻ നിർബന്ധിതനായി തീരുകയാണ് ആത്മാവ് ചെയ്യുന്നത്. അപ്പം വിവിധ തരത്തിലുള്ള ശരീരങ്ങളിലാണ് ഈ ആത്മാവ് പല ശരീരങ്ങളിലും അതിന്റെ യോഗ്യതയ്ക്കനുസരിച്ച് പല ശരീരങ്ങളിലും ജന്മം എടുക്കേണ്ടി വരുന്നു. എത്ര ലക്ഷം ജീവിവർഗങ്ങളുണ്ട്? 84 ലക്ഷം ജീവിവർഗങ്ങളിലൂടെ പല യോനികളിലൂടെയും ജന്മം എടുക്കേണ്ടി വരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ പ്രകൃതിയുടെ വിഭിന്ന ഭാവങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കാന് ഈ ആത്മാവ് എന്താണ് ഈ ശരീരം എടുക്കേണ്ടി വരാൻ നിർബന്ധിതനായി തീരുന്നു. അപ്പം വൈവിധ്യമാർന്ന സന്താപങ്ങൾക്കും സന്തോഷങ്ങൾക്കും കാരണം എന്താണ്? ഓരോ ശരീരത്തിലും ഓരോ കർമ്മങ്ങളാണ് അത് ചെയ്യുന്നത്. ഓരോ ശരീരം സ്വീകരിക്കുമ്പോഴും മനുഷ്യ ശരീരത്തിലാകുമ്പോഴും ഓരോരോ ചിന്താഗതികൾ, ഓരോരോ വിശ്വാസങ്ങൾ, ഓരോരോ കർമ്മങ്ങൾ, ഓരോരോ ഇഷ്ടാനിഷ്ടങ്ങൾ. മൃഗങ്ങളിലും ആയിക്കോട്ടെ, ജലജീവികളായിക്കോട്ടെ, ഏത് ജന്തു ജീവജാലങ്ങളിലായാലും അതാതിന്റെ സ്വഭാവ ഗുണങ്ങളാണ് അത് പ്രകടിപ്പിക്കുന്നത്. അപ്പൊ അതിനനുസരിച്ചിട്ടാണ് അതിനടുത്ത ജന്മങ്ങൾ എടുക്കേണ്ടി വരുന്നത്. അതുകൊണ്ടാണ് ഈ ലോകത്തിൽ പല പല വൈവിധ്യങ്ങൾ വരുന്നത് എന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു കൊടുക്കുന്നത്.
അപ്പൊ വൈവിധ്യമാർന്നിട്ടുള്ള സന്താപങ്ങൾ, ഓരോരുത്തരുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും വരുന്നത് പല രീതിയിലാണ്. നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത രീതിയിലാണ് ഓരോരുത്തർക്കും ദുഃഖങ്ങൾ വരുന്നത്, ദുരിതങ്ങൾ വരുന്നത്, മരണം വരുന്നത്, സന്തോഷങ്ങൾ വരുന്നതും പല രീതിയിലാണ്. അപ്പൊ ഇതിന്റെയൊക്കെ കാരണം എന്താണ്? ഓരോരുത്തരും ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന അതിന്റെ അനുസരിച്ചിട്ടുള്ള ഫലമാണ് അവരനുഭവിക്കുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. അടുത്തത് 6ാമത്തെ ശ്ലോകം. തത്ര സത്വം നിർമ്മലത്വാത് പ്രകാശകമനാമയം സുഖസംഗേന ബധ്നാതി ജ്ഞാനസംഗേന ചാനഘ. ഹേ പുണ്യാത്മാവെ, മറ്റുള്ളവയെ അപേക്ഷിച്ച് വിശുദ്ധമാകിയാൽ സത്വഗുണം പ്രകാശമാനവും എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതുമാണ്. ആ ഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നവർ സുഖത്താലും ജ്ഞാനത്താലും ബദ്ധരാക്കപ്പെടും. അപ്പോൾ സത്വഗുണത്താൽ എങ്ങനെയാണ് നമ്മൾ ബന്ധിക്കപ്പെടുന്നത്? അപ്പൊ ഈ 3 ഗുണങ്ങളാലും നമ്മൾ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നു. ഈ 3 ഗുണങ്ങളിലും ഏറ്റവും നല്ല ഗുണം, ഉത്കൃഷ്ടമായിട്ടുള്ള ഗുണം എന്ന് പറയുന്നത് സത്വഗുണമാണ്. അപ്പൊ ആ സത്വഗുണത്തിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. സത്വഗുണത്താൽ എങ്ങനെയാണ് നമ്മളെ സ്വാധീനിക്കുന്നത്, സത്വഗുണത്താൽ എങ്ങനെയാണ് നമ്മൾ ബന്ധിക്കപ്പെടുന്നത്, എങ്ങനെയാണ് പറയുന്നത്. അപ്പം ഭൗതിക പ്രകൃതിയാൽ ബദ്ധരായ ജീവസത്തകൾ പലവിധമുണ്ട്. ഒരാൾ സന്തുഷ്ടനായിരിക്കും, മറ്റൊരാൾ കർമ്മനിരതനായിരിക്കും, ഇനി ഒരാൾ നിസ്സഹായനായിട്ടായിരിക്കും. ഇത്തരം മാനസികാവസ്ഥയിലുള്ള പലർക്കും പല മനോഭാവത്തിലൂടെയാണ്. ചിലര് അവരുടെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് വളരെ നിസ്സഹായ അവസ്ഥയിലായിരിക്കും. ചിലര് അവരുടേതായിട്ടുള്ള ജോലികളിൽ മുഴുകിയിരിക്കും. മറ്റൊരാള് കിട്ടുന്നതെല്ലാം കൊണ്ട് തൃപ്തനായിട്ട് സന്തുഷ്ടനായിട്ടിരിക്കും. ഇങ്ങനെ പല പല ഭാവത്തിലാണ്. അതൊക്കെ അവരുടെ ഗുണങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ്. അപ്പം ഇങ്ങനെയൊക്കെ ഓരോരുത്തരും ഓരോ തരത്തിലുള്ള ആ ഒരു മാനസികാവസ്ഥയിലൂടെ കടന്നു പോകുന്നതിന് കാരണം എന്താണ്? ഇങ്ങനെ ഈ പ്രകൃതിയിലെ ബദ്ധാവസ്ഥയ്ക്ക് കാരണം എന്താണ്? ഈ ത്രിഗുണങ്ങളാണ് കാരണം എന്ന് പറയുന്നത്. അപ്പം ഇവരൊക്കെ എങ്ങനെയാണ് ബദ്ധരായിരിക്കുന്നതെന്ന് ഈ ഭാഗത്തിൽ ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പം സത്വഗുണത്തെ എടുത്ത് നോക്കുകയാണെങ്കിൽ ഭൗതിക ലോകത്തില് സത്വഗുണം വളർത്തിയെടുക്കുന്നതിന്റെ ഫലം എന്തെന്നാല് അങ്ങനെ ചെയ്യുന്ന വ്യക്തി മറ്റു വിധത്തിൽ ബദ്ധരായവരെക്കാൾ ബുദ്ധിമാനാണ്. മറ്റു വിധത്തിൽ ബദ്ധരായവരെക്കാൾ എന്ന് പറഞ്ഞാൽ രജോ ഗുണത്തിലും തമോ ഗുണത്തിലും ബദ്ധരായവരെക്കാൾ ബുദ്ധിമാനാണ് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ സത്വഗുണത്തിലുള്ള ഒരാളെ ഭൗതിക ദുഃഖങ്ങൾ അധികം ബാധിക്കാറില്ല. കാരണം അദ്ദേഹത്തിന്റെ ബുദ്ധി കൊണ്ടും ചിന്ത കൊണ്ടും പ്രവൃത്തി കൊണ്ടും ഒക്കെ രജോ ഗുണത്തെക്കാളും തമോ ഗുണബാധിതരെ കഴിഞ്ഞും ഒരുപാട് ഉയരത്തിലാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ചെയ്യുന്ന കർമ്മങ്ങളാൽ അദ്ദേഹത്തിന് ദുഃഖങ്ങളൊന്നും അധികമായിട്ട് അനുഭവിക്കേണ്ടി വരുന്നില്ല, ബാധിക്കുന്നില്ല. അപ്പം ഭൗതിക ജ്ഞാനത്തിൽ താൻ പുരോഗമിക്കുകയാണെന്ന ബോധവും ആ വ്യക്തിക്ക് ഉണ്ടാകും. അപ്പൊ സത്വഗുണാവസ്ഥയിലായിരിക്കുന്ന ഇപ്പം ഒരു ബ്രാഹ്മണനെ ഉദാഹരണമായിട്ട് എടുക്കുകയാണെങ്കിൽ സത്വഗുണപ്രഭാവം അദ്ദേഹത്തിൽ കൂടുതലായിട്ടുണ്ടാകും. അപ്പം സത്വഗുണപ്രഭാവം എന്താണ്? പാപപ്രതികരണങ്ങളിൽ നിന്ന് നമ്മളെ ഏറെക്കുറെയൊക്കെ, ഒരുപാടല്ല ഏറെക്കുറെയൊക്കെ നമ്മളെ മോചിപ്പിക്കും. കാരണം നമ്മൾ ധർമ്മത്തിനനുസരിച്ച് ജീവിക്കും. കുറെയൊക്കെ നമ്മൾക്ക് ധർമ്മ അധർമ്മങ്ങളെ വേർതിരിച്ചറിയുവാനും ധർമ്മത്തെ മുൻനിർത്തിക്കൊണ്ട് ജീവിക്കാനൊക്കെ ഉള്ള ഒരു ബുദ്ധി വൈഭവം ഈ സത്വഗുണത്തിലാണുള്ളത്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് അധികം ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടി വരില്ല സത്വഗുണത്തിൽ വർത്തിക്കുന്നവർക്ക് എന്ന് പറയാൻ കാരണം നമ്മുടെ ബുദ്ധി കൂടുതലും നല്ല കർമ്മങ്ങൾ ചെയ്യുവാനായിരിക്കും നമ്മുടെ മനസ്സ് നമ്മളെ പ്രേരിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് അധികം ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടി വരുന്ന കർമ്മങ്ങൾ ചെയ്യേണ്ടി വരുന്നില്ല. അപ്പം ഈ സാത്വിക ഗുണത്തിലുള്ളവർക്ക് കൂടുതൽ അറിവുണ്ടാകും. അവർക്ക് എപ്പോഴും അവർ സന്തുഷ്ടമായിട്ടിരിക്കാൻ കാരണം അവർക്ക് എപ്പോഴും നല്ല അറിവുണ്ട്. അപ്പം സത്വഗുണം കൂടുതൽ ജ്ഞാനത്തെയും സന്തോഷത്തെയും ഉളവാക്കുന്നു. എപ്പോഴും സന്തോഷത്തിലും ആ ജ്ഞാനത്തിലും ഭൗതികപരമായിട്ടുള്ള അറിവിലാണെങ്കിലും ഒക്കെ അവർ വളരെ ഉയർന്നതാണ്. അപ്പം അതുകൊണ്ട് തന്നെ അവർക്ക് എപ്പോഴും സന്തോഷത്തിലായിരിക്കും, എപ്പോഴും സന്തുഷ്ടിയോടുകൂടി അവരിയ്ക്കുക. അപ്പം അങ്ങനെയുള്ളവരെ ഉദാഹരണം പറയുന്നത്, ഈ സത്വഗുണത്തിൽ വർത്തിക്കുന്നവരെ കുറിച്ചുള്ള ഉദാഹരണം പറയുന്നത് ബ്രാഹ്മണരെ പറയുന്നുണ്ട്, ശാസ്ത്രകാരന്മാര്, ശാസ്ത്രജ്ഞന്മാര്, തത്വചിന്തകര്, ഇങ്ങനെയൊക്കെ ഉള്ളവരാണ് നമ്മുടെ ഈ ഭൗതിക തലത്തിലെ ഏറ്റവും ഉയർന്ന ബുദ്ധിമാന്മാരെന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്നവര്. ശാസ്ത്രജ്ഞന്മാർ, വിവിധ തരത്തിലുള്ള ശാസ്ത്രജ്ഞന്മാർ, വിവിധ വിഷയങ്ങളിൽ ഉള്ളവരായിട്ടുള്ള ശാസ്ത്രജ്ഞന്മാര്, പിന്നീട് തത്വചിന്തകന്മാര്, കവികള്. അപ്പൊ ഇങ്ങനെയുള്ളവരൊക്കെയാണ് നമ്മുടെ ഈ ഭൗതിക തലത്തിൽ നമ്മൾ ഉയർന്ന ബുദ്ധിമാന്മാർ എന്നൊക്കെ നമ്മൾ വിശേഷിപ്പിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ളവരൊക്കെ സത്വഗുണത്തിൽ വർത്തിക്കുന്നവർ. അവരൊരിക്കലും ഒരു തരത്തിലും അധമമായിട്ടുള്ള പ്രവൃത്തികളിലേക്കൊന്നും പോലെ തീരെ അധവദിച്ച, അല്ലെങ്കിൽ തമോ ഗുണത്തിനൊക്കെ അധിഷ്ഠിതമായിട്ടുള്ള തമോ ഗുണത്തിൽ പെട്ടുഴലുന്ന ആൾക്കാരുടെ പോലുള്ള ഏറ്റവും അധവദിച്ച പ്രവൃത്തികളോ കർമ്മങ്ങളോ ഒന്നും അവർ അങ്ങനെ ചെയ്യില്ല. അവരുടെ ബുദ്ധിയും ചിന്തയും എപ്പോഴും കുറച്ചൊരു ഉയർന്ന തലത്തിലുള്ളതാണ്, ഒരു നിലവാരമുള്ള തലത്തിലുള്ളതാണ്. അപ്പൊ അവരുടെ ചിന്ത ഞാൻ ഈ ജ്ഞാനത്തിൽ മുന്നേറിയെന്ന്, അല്ലെങ്കിൽ ഞാൻ മറ്റുള്ളവരെക്കാൾ എല്ലാം കൊണ്ടും നല്ലതാണ്, നല്ല വ്യക്തിത്വമാണ്, അല്ലെങ്കിൽ എനിക്ക് നല്ല അറിവുണ്ട്, നല്ല പാണ്ഡിത്യമുണ്ട്, അല്ലെങ്കിൽ എല്ലാം കൊണ്ടും എനിക്ക് എല്ലാം ഉണ്ട് എന്നുള്ളൊരു ഭാവം വരും അവർക്ക്. അപ്പം ആ ഒരു ഭാവം ഉള്ളത് കൊണ്ട് തന്നെ അങ്ങനെയാണ് ആ ഒരു ഭാവം നമ്മളെ, ആ ഭാവത്തിൽ നമ്മൾ കുടുങ്ങിപ്പോകുന്നത് കൊണ്ടാണ്
സത്വഗുണത്തിൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നത്. അപ്പൊ അതാണ് ആ സത്വഗുണത്താൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പൊ സത്വഗുണത്തിലുള്ള ആ ഗുണവും ആ സത്വഗുണത്താൽ എങ്ങനെ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു എന്ന് ഇതെല്ലാം നമുക്കുണ്ട് എന്നുള്ളൊരു ബോധം, ഞാൻ സന്തുഷ്ടവാനാണ്. തികച്ചും മറ്റുള്ള ജീവാത്മാക്കളൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ എന്റെ നിലവാരം ഒരുപാട് ഉയർന്നതാണ്, എനിക്ക് എല്ലാം കൊണ്ടും ഞാൻ സന്തുഷ്ടനാണ് എന്നുള്ള ആ ഭാവം എപ്പോഴും നിഴലിക്കുന്ന അതാണ് ആ എന്താണ് സത്വഗുണത്താൽ നമ്മൾ ബന്ധിക്കപ്പെടുന്നത് എന്ന് പറയുന്നത്. അപ്പൊ ഇതാണ് സത്വഗുണത്തിൽ ജ്ഞാനമുണ്ടെങ്കിൽ നമ്മൾ ആ സത്വഗുണത്തിൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നതിന്റെ കാരണം ഇതാണ്. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അടുത്തത് 7ാമത്തെ ശ്ലോകം. രജോരാഗാത്മകം വിദ്ധി തൃഷ്ണാസംഗസമുദ്ഭവം സന്നിബധ്നാദി കൗന്ദേയ കർമ്മസംഗേന ദേഹിനം. അടുത്തത്, അല്ലയോ കുന്തി നന്ദന, അളവറ്റ തൃഷ്ണാധിക്യത്താൽ നിന്നുളവാകുന്നതത്രേ രജോ ഗുണം. ദേഹസ്ഥനായ ജീവനെ അത് ഭൗതികമായ ഫലോദിഷ്ട കർമ്മങ്ങളിൽ കുടുക്കിയിടുന്നു. അപ്പം എങ്ങനെയാണ് രജോ ഗുണം ഒരു മനുഷ്യന്റെ സ്വഭാവത്തെയും ചിന്തകളെയും പ്രവൃത്തികളെയും സ്വാധീനിക്കുന്നത്? എങ്ങനെയാണ് രജോ ഗുണത്താൽ ബന്ധിക്കപ്പെടുന്നത്? രജോ ഗുണം സത്വഗുണത്തെ അപേക്ഷിച്ച് എത്രത്തോളം നല്ലതാണോ ചീത്തയാണോ, അല്ലെങ്കിൽ അത് എങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് ഇതിനകത്തുനിന്ന് മനസ്സിലാക്കാം. അപ്പം സ്ത്രീകളും പുരുഷന്മാരും തമ്മിലുള്ള ആസക്തി ഒന്ന്, അവർ തമ്മിലുള്ള പരസ്പര ആകർഷണം രജോ ഗുണത്തിന്റെ പ്രഭാവം മുന്നിട്ട് നിൽക്കുന്നതുകൊണ്ടാണ്. ഒരു കണക്കിന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭൗതിക ലോകം നിലനിൽക്കുന്നത് ഏറ്റവും കൂടുതൽ രജോ ഗുണത്തിന് അടിമപ്പെട്ടുകൊണ്ട്, അല്ലെങ്കിൽ രജോ ഗുണ പ്രഭാവമാണ് ഈ ഭൗതിക പ്രകൃതിയിൽ ഏറ്റവും കൂടുതൽ മുന്നിട്ട് നിൽക്കുന്നത്. കാരണം ജീവജാലങ്ങളിലെല്ലാം ഏറ്റവും കൂടുതൽ മുന്നിട്ട് നിൽക്കുന്ന ഒരു സ്വഭാവമാണ് രജോ ഗുണം. കാരണം ഈ ഭൗതിക പ്രകൃതിയെ ആസ്വദിക്കാനുള്ള, ചൂഷണം ചെയ്യാനുള്ള, അല്ലെങ്കിൽ ഭൗതിക പ്രകൃതി ശരീരബോധം തലം, അല്ലെങ്കിൽ എന്താണ് നമ്മുടെ ഓരോ ആഗ്രഹങ്ങളുണ്ട്, കർമ്മങ്ങളുണ്ട്. നമുക്ക് ശരീരം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യേണ്ടതായിട്ടുള്ള കർമ്മങ്ങളുണ്ട്. അതെല്ലാം ഈ രജോ ഗുണത്തിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതാണ്. പക്ഷെ ആ ആസക്തിയുടെ അളവിൽ വ്യത്യാസമുണ്ട്. ചിലർക്ക് അമിതമായിട്ടുള്ള ആഗ്രഹമുണ്ട് ഭൗതിക വിഷയങ്ങളോട്, ചിലർക്ക് ഒരു മിതമായിട്ടുള്ള തരത്തിലേ ഉണ്ടാവുകയുള്ളൂ. അപ്പൊ അതിനോട് അനുബന്ധിച്ചിരിക്കും അവരവരുടെ അനുഭവങ്ങളും. അപ്പൊ അമിതമായിട്ട് ആസക്തി ഉള്ളവരൊക്കെ കൂടുതൽ ദുഃഖങ്ങളിലേക്ക് ചെന്നുപെടും. അപ്പം സ്ത്രീ പുരുഷന്മാർ തമ്മിലുള്ള ആസക്തി ഒരു ഉദാഹരണം മാത്രമാണ്, അല്ലെങ്കിൽ ഇത് മാത്രമാണെന്നല്ല പറയുന്നത്. പിന്നെ എന്താണ് സ്ത്രീക്ക് പുരുഷനിലും പുരുഷന് സ്ത്രീയിലും ആകർഷണമുണ്ട്. ഇതിനെ രജോ ഗുണം എന്ന് പറയുന്നു. അപ്പൊ ഈ രജോ ഗുണം വളരുന്നതിനനുസരിച്ച് നമുക്ക് ഭൗതിക സുഖങ്ങളിലുള്ള താല്പര്യവും വർദ്ധിക്കും. അപ്പൊ എല്ലാ തരത്തിലുള്ള ഭൗതിക സുഖങ്ങളോടുള്ള താല്പര്യം വർദ്ധിക്കുന്നത് രജോ ഗുണം നമ്മളിൽ മുന്നിട്ട് നിൽക്കുന്നത് കൊണ്ടാണ്. അപ്പം അപ്പൊ ഈ രജോ ഗുണം വളരുന്നതിനനുസരിച്ചിട്ട് എന്താണ്, നമുക്ക് ഓരോ സുഖങ്ങളും ആസ്വദിക്കാനുള്ള ആസക്തി, ആ അറ്റാച്ച്മെന്റ് കൂടി വരും. എല്ലാ തരത്തിലുള്ള സുഖങ്ങൾ ആസ്വദിക്കാനുള്ള, അതായത് നമ്മുടെ ജ്ഞാനേന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് ഈ ഭൗതിക വിഷയങ്ങളിൽ നമുക്ക് ആസ്വദിക്കാൻ പറ്റാവുന്നതിനൊക്കെ ആസ്വദിക്കാനുള്ള അമിതമായിട്ടുള്ള ത്വര വരുന്നത് എന്തുകൊണ്ടാണ്? രജോ ഗുണത്തിന്റെ ആ രജോ ഗുണത്തിന്റെ പ്രഭാവം നമ്മളിൽ കൂടുതലായിട്ട് നിൽക്കുന്നത് കൊണ്ടാണ്. അപ്പം എത്ര ആസ്വദിച്ചാലും നമുക്ക് മതി വരാത്തത് രജോ ഗുണത്തിന്റെ പ്രഭാവം കൊണ്ടാണ്. അപ്പൊ നമുക്ക് സ്ഥാനമാനങ്ങളായിക്കോട്ടെ, നമുക്ക് രാഷ്ട്രീയത്തിലായിക്കോട്ടെ, മറ്റു തലത്തിലുള്ള ജോലിയിലായിക്കോട്ടെ, എല്ലാത്തിലും സ്ഥാനമാനങ്ങളോട് എല്ലാവർക്കും ഭയങ്കരമായിട്ടുള്ള ആഗ്രഹമുണ്ട്. കുടുംബ ജീവിതത്തിനോട് ഭയങ്കരമായ ആസക്തിയുണ്ട്, വ്യക്തികളോട് ആസക്തിയുണ്ട്, പലതരത്തിലുള്ള വസ്തുക്കളോട് ആസക്തിയുണ്ട്. ഇതൊക്കെ എന്തുകൊണ്ടാണ്? ഈ രജോ ഗുണത്തിന്റെ പ്രഭാവം മുന്നിട്ട് നിൽക്കുന്നത് കൊണ്ടാണ്. അപ്പൊ ഇത്തരം കാര്യങ്ങളോടൊക്കെ ഉള്ള ആസക്തി എന്ന് പറയുന്നത് എന്താണ്? രജോ ഗുണത്തിന്റെ ഉൽപ്പന്നങ്ങളാണ്. അപ്പൊ രജോ ഗുണ പ്രഭാവം കൊണ്ടാണ് ഇത്തരം വിഷയങ്ങളോട് സ്ഥാനമാനങ്ങളോട്, ഭൗതിക തലത്തിലുള്ള ഏത് വിഷയങ്ങളോടുമുള്ള സ്ഥാനമാനങ്ങളോടായിക്കോട്ടെ, കുടുംബത്തിനോട് അമിതമായിട്ടുള്ള ആസക്തി, മക്കളോട്, ഭാര്യയോട്, ഇതൊന്നും വേണ്ട എന്നല്ല ഇതിന്റെ അർത്ഥം പറയുന്നത്. പക്ഷെ അമിതമായിട്ടുള്ള ആസക്തിയിൽ കുടുങ്ങിക്കഴിയുമ്പോൾ അതിൽ നിന്ന് നമുക്ക് ദുഃഖം തന്നെയാണ് അനുഭവിക്കാൻ വരും. ഒരിക്കലും നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു സന്തോഷം നമുക്ക് ഒരിക്കലും ലഭിക്കില്ല. അമിതമായിട്ട് സ്ഥാനമാനങ്ങൾ ആഗ്രഹിക്കുക, കീർത്തി ആഗ്രഹിക്കുക, അത് അമിതമായിട്ട് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു സമാധാനം, സന്തോഷം, സന്തുഷ്ടി ഒരിക്കലും സ്ഥിരമായിട്ട് നമുക്ക് കിട്ടില്ല. ഒരു കുറച്ചു കാലത്തേക്കൊക്കെ കിട്ടിയെന്നിരിക്കും, പക്ഷെ പലപ്പോഴും അവിടുന്ന് നമുക്ക് ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. ഇതുപോലെ തന്നെയാണ് കുടുംബത്തിനോട് നമുക്ക് അമിതമായിട്ടുള്ള ആ ഒരു അറ്റാച്ച്മെന്റ് ഉണ്ടായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് അതിൽ നിന്ന് തിരിച്ചടികൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. അതുകൊണ്ടാണ് പറയുന്നത് ഈ ഭൗതിക ലോകത്തുള്ള ഒന്നും സ്ഥിരമല്ല, സ്ഥായിയല്ല. അത് വ്യക്തികളോടായിക്കോട്ടെ, വസ്തുക്കളോടായിക്കോട്ടെ, നമ്മുടെ ശരീരത്തിനോട് തന്നെ ആയിക്കോട്ടെ, ഒക്കെ നമുക്ക് ദുഃഖം തന്നെയാണ് കൂടുതലും നമുക്ക് അനുഭവിക്കേണ്ടി വരിക എന്ന് പറയുന്നത്. അപ്പം ഇത്തരം കർമ്മങ്ങളൊക്കെ, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആഗ്രഹങ്ങളൊക്കെ കൂടുതലും രജോ ഗുണത്തിന്റെ പ്രഭാവം നമ്മുടെ ചിന്തകളിലും ബുദ്ധിയിലും പ്രവൃത്തിയിലും വിശ്വാസത്തിലും ഉറച്ചു നിൽക്കുന്നത് കൊണ്ടാണ് നമുക്കത് വരുന്നത്. ഈ രജോ ഗുണത്തിന്റെ പ്രഭാവം മുന്നിട്ട് നിൽക്കുന്നതോറും ഈശ്വരനെ കുറിച്ച് അറിയാനുള്ള
താല്പര്യം കുറയും, ഈശ്വര വിശ്വാസം കുറയും, എന്താണ് ശാസ്ത്രങ്ങളെ കുറിച്ച് മനസ്സിലാക്കുവാനോ അല്ലെങ്കിൽ ഈശ്വരനുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളും വിശ്വസിക്കാനുള്ള താല്പര്യം കുറയും. താല്പര്യം മുഴുവൻ ഇത്തരം വിഷയങ്ങളോടായിരിക്കും. അപ്പം അതുകൊണ്ട് തന്നെ അതുകൊണ്ടാണ് അവരുടെ ബുദ്ധി വ്യവസായാത്മിക ബുദ്ധി എന്ന് പറയുന്നത്. നമ്മൾ 2ാമത്തെ അധ്യായത്തിൽ പഠിച്ചിരുന്നു. അതുകൊണ്ടാണ് അവ്യവസായാത്മിക ബുദ്ധി ആവണമെങ്കിൽ എന്താണ്, ഇത്തരം വിഷയങ്ങളിൽ നിന്ന് നമ്മുടെ ഇന്ദ്രിയങ്ങളെ പിൻവലിച്ചെങ്കിൽ മാത്രമേ, ആ സത്വഗുണത്തിൽ നിർത്തിയെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുള്ളൂ. അപ്പം രജോ ഗുണം എങ്ങനെയാണ്, ഈ രജോ ഗുണത്തിൽ ബന്ധിക്കപ്പെട്ട് കഴിയുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ആ മോഹവലയത്തിൽ പെട്ട് കഴിയുകയാണ്. തികച്ചും ഭൗതിക പ്രകൃതിയുടെ മോഹവലയത്തിൽ പൂർണ്ണമായിട്ടും കുടുങ്ങിക്കിടക്കുകയാണ്. അപ്പം ഈ ഭൗതിക പ്രകൃതിയുടെ ഭൗതിക പ്രകൃതി നമ്മൾക്ക് ഇവിടെ നമുക്ക് നിലനിൽക്കാൻ ആവശ്യമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട്. നമുക്ക് ശരീരം തന്നിട്ടുണ്ട്, ശരീരത്തെ നിലനിർത്തേണ്ടതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ അതിന്റെയൊക്കെ പിന്നാലെ നമ്മൾ പായും. അപ്പം അത് അമിതമായിട്ട് ഇതാകുന്നതാണ് രജോ ഗുണത്തിന്റെ ഉന്നതാവസ്ഥയിൽ നിൽക്കുന്നത് എന്ന് പറയുന്നത്. അപ്പൊ ഇതാണ് രജോ ഗുണത്തിൽ നമ്മൾ ബന്ധിക്കപ്പെട്ടിരിക്കുന്നത്. ഇനി അടുത്തത് 8ാമത്തെ ശ്ലോകം. തസ്മാത്വജ്ഞാനജം വിദ്ധി മോഹനം സർവദേഹിനം പ്രമാദാലസ്യ നിദ്രാഭിസ്തന്നിബധ്നാതി ഭാരത. ഹേ ഭാരതപുത്ര, അജ്ഞാനജന്യമായ തമോ ഗുണമാകട്ടെ സർവശരീരികളെയും വ്യാമോഹിപ്പിക്കുന്നതാണ്. ഈ ഗുണത്തിന്റെ ഫലങ്ങളായ പ്രമാദം, അലസത, നിദ്ര എന്നിവ ബദ്ധനായ ജീവാത്മാവിനെ കുടുക്കിയിടുന്നു. ഈ ഭൗതിക ലോകത്ത് നമ്മൾ ജനിക്കുന്നതേ ബദ്ധരായിട്ടാണ്. അപ്പം അതിന്റെ കൂടി ഈ ത്രിഗുണങ്ങളാലും കൂടി ബന്ധിക്കപ്പെടുമ്പോൾ നമ്മൾ ഒന്നും കൂടി ബന്ധിക്കപ്പെടുകയാണ് ഈ ഭൗതിക ലോകത്തിലേക്ക്. അപ്പം ഈ ശരീരം എടുക്കുന്നതേ നമ്മൾ ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ ത്രിഗുണങ്ങളും കൂടെ നമ്മളെ പിടികൂടി കഴിയുമ്പം രജോ ഗുണത്തെ കഴിഞ്ഞും ഭയങ്കര ദോഷകരമാണ് തമോ ഗുണം എന്ന് പറയുന്നത്. തമോ ഗുണം ബാധിച്ചവര് എപ്പോഴും നിദ്രാലു ആയിരിക്കും. അവർ യാതൊരുവിധ കർമ്മങ്ങളും ചെയ്യില്ല. എപ്പോഴും അലസതയായിരിക്കും. പ്രമാദം, ബുദ്ധി ഒരു ഭ്രാന്തമായിട്ടുള്ള ഒരു ചിന്താഗതി, ശരിയും തെറ്റും ഏതെന്ന് ചിന്തിക്കാൻ കഴിയാത്ത ഒരു വല്ലാത്തൊരു അവസ്ഥയിൽ എപ്പോഴും ഭയങ്കര ഇപ്പോഴത്തെ പറയുകയാണെങ്കിൽ മാനസിക വിഭ്രാന്തി ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു സ്വഭാവ രീതിയുള്ളവരായിരിക്കും ഈ തമോ ഗുണത്തിന് അടിമപ്പെട്ടവരെന്ന് പറയുന്നത്. അപ്പം ഇവിടെ ഈ ശ്ലോകത്തില് തസ്മാത്വജ്ഞാനജം വിദ്ധി എന്ന് പറയുന്നത്. അപ്പൊ അവിടെ തസ്മാതു എന്നാണ്, തസ്മാത്തു ജ്ഞാനജം വിദ്ധി. അപ്പൊ ആ തു എന്ന പദം ഇവിടെ പ്രത്യേകം ശ്രദ്ധേയമാണെന്ന് ഇവിടെ ശ്രീല പ്രഭുപാദരുടെ വിവർത്തനത്തിൽ എടുത്തു പറയുന്നുണ്ട്. അതായത് ശരീരസ്ഥനായിട്ടുള്ള ആത്മാവിന്റെ ഒരു പ്രത്യേകത യോഗ്യതയാണ് ഈ തമോ ഗുണം എന്നാണ് ഈ തു എന്ന് പറയുന്ന ആ പദത്തിന്റെ അർത്ഥമായിട്ട് ഇവിടെ പറയുന്നത്. അപ്പം സത്വഗുണം എത്രയും നല്ലതാണോ ഒരു മനുഷ്യനെ സംബന്ധിച്ച്, അതിന്റെ നേരെ എതിരായിട്ടാണ് തമോ ഗുണം വരുന്നത്. സത്വഗുണത്തിലുള്ള ഒരാൾക്ക് ജ്ഞാനസമ്പാദത്തിലൂടെ വിവേകം നേടാൻ കഴിയും. എന്നാലോ തമോ ഗുണത്തിലൂടെ ഒരുവന്റെ വിവേകം പൂർണ്ണമായിട്ടും നശിക്കുക ചെയ്യുന്നത്. വിവേകം നശിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചിന്തിക്കുന്നത് പ്രവർത്തിക്കുന്നത് ഒന്നും നമുക്ക് തന്നെ തിരിച്ചറിയാൻ കഴിയാത്ത ഒരു അവസ്ഥയിലേക്ക് വരും. അപ്പൊ തമോ ഗുണം ബാധിച്ചു കഴിഞ്ഞാൽ ഉന്മാദം, അഭ്രാന്തമായിട്ടുള്ള ഒരു അവസ്ഥ, നമുക്ക് ബുദ്ധി നേരെ ചൊവ്വെ നിൽക്കില്ല, നമ്മുടെ ചിന്ത നേരെ ചൊവ്വെ നിൽക്കില്ല, നമ്മുടെ സംസാരം, ചിന്ത, പ്രവൃത്തി ഒന്നും നമ്മുടെ നിയന്ത്രണത്തിലായിരിക്കില്ല. അതെല്ലാം കൈവിട്ടുപോകും, പിടിവിട്ടുപോകും. അതാണ് മനസ്സൊക്കെ പിടിവിട്ടു പോകുന്ന ഒരു അവസ്ഥ എത്തുന്നതാണ് ഈ തമോ ഗുണം എന്ന് പറയുന്നത്. അപ്പം ഉന്മത്തനായിട്ടുള്ള ഒരാൾക്ക് ആ ബുദ്ധിഭ്രമം വന്ന് ബാധിച്ചു കഴിഞ്ഞാൽ, ബുദ്ധിഭ്രമം എന്തുകൊണ്ടാണ് വരുന്നത്? അയാളുടെ കർമ്മഫലം കൊണ്ടാണ്. ആ വ്യക്തി ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും ഒക്കെ തമോ ഗുണത്തിന് ഇതായിട്ടാണ്, തമോ ഗുണത്തിന് അനുകൂലമായിട്ടുള്ള രീതിയിലാണ് അദ്ദേഹത്തിന് പ്രവർത്തിക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്നത്. എന്തുകൊണ്ടാണ്? ആ ഒരു വ്യക്തി ജീവിച്ചു വളരുന്ന സാഹചര്യം, അതിനനുസരിച്ച് അയാൾ ഒരു സ്വഭാവം രൂപീകരിച്ചെടുക്കുന്നു. ആ രൂപീകരിച്ചെടുക്കുന്ന സ്വഭാവം പിന്നെ അയാളുടെ ശീലമായി മാറിക്കഴിയുന്നു. അത് പിന്നെ ഒരു സ്വഭാവമായി മാറിക്കഴിയുന്നു. അപ്പൊ അതിനനുസരിച്ച് ആ വ്യക്തിക്ക് ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനും കാണുവാനും കേൾക്കുവാനും ഒക്കെ സാധിക്കുകയുള്ളൂ. അപ്പൊ അതിനനുസരിച്ചിട്ടാണ് ആ വ്യക്തിയുടെ സ്വഭാവവും കർമ്മവും ഒക്കെ വരുന്നത്. അപ്പൊ അതിനനുസരിച്ചിട്ടുള്ള തിരിച്ചടികൾ അദ്ദേഹത്തിന് ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ ആ ഒരു വ്യക്തിയുടെ ബുദ്ധി ആ ഒരു ഉന്മാദാവസ്ഥയിലെത്തുമ്പം കാര്യങ്ങൾ വിവേചിച്ചറിയാനുള്ള യാതൊരുവിധ പ്രാപ്തി ഉണ്ടാവില്ല. അപ്പം അങ്ങനെയുള്ള വ്യക്തികളാണ് തമോ ഗുണബാധിതരായിട്ടുള്ളവർക്കാണ് ഈ ഒരു അവസ്ഥ വരുന്നതെന്ന് പറയുന്നത്. അപ്പം മനസ്സിലായല്ലോ ഈ ത്രിഗുണങ്ങൾ നമ്മളെ എങ്ങനെയൊക്കെയാണ് ഈ സ്വഭാവം കൊണ്ട് ബാധിക്കുന്നത് എന്ന് പറയുന്നതിന്റെ വ്യക്തമായിട്ടുള്ള ഒരു അർത്ഥം മനസ്സിലായല്ലോ. അപ്പം തമോ ഗുണബാധിതരായിട്ടുള്ളവർക്ക് പ്രമാദം, അലസത, നിദ്ര ഇങ്ങനെയുള്ള ഒരവസ്ഥയിലൂടെ കടന്നു പോകുന്നവരാണ് ഈ തമോ ഗുണബാധിതർ എന്ന് പറയുന്നത്. അടുത്തത് 9ാമത്തെ ശ്ലോകം. തത്വം സുഖേ സംജയതി രജകർമ്മണി ഭാരത ജ്ഞാനമാവൃത്യ തുത്തമ പ്രമാദേ സംജയത്യുത.
അല്ലയോ ഭാരതപുത്ര, സത്വഗുണം ഒരാളെ സുഖം കൊണ്ട് ബന്ധിക്കുമ്പോൾ രജോ ഗുണം കാമ്യകർമ്മങ്ങൾ കൊണ്ട് ബന്ധിക്കുക. ജ്ഞാനത്തെ ആവരണം ചെയ്യുന്ന തമോ ഗുണമാവത്തെ ഉന്മാദം കൊണ്ടും ബന്ധിപ്പിക്കുന്നു. അപ്പം എങ്ങനെയാണ് ഈ 3 ഗുണങ്ങളും ബന്ധിപ്പിക്കുന്നത്? അപ്പൊ സത്വഗുണത്തിലുള്ള വ്യക്തി തന്നെയാണ് ഏറ്റവും നല്ലതെന്ന് നമുക്ക് ഈ മറ്റ് 2 ഗുണങ്ങളും കേട്ട് കഴിഞ്ഞപ്പോൾ മനസ്സിലായി. അപ്പൊ സത്വഗുണത്തിലുള്ള ഒരു വ്യക്തിക്ക് എന്താണ് ഒരു ചാൻസ്, ഒരു അവസരമുണ്ട്. ആ വ്യക്തിക്ക് അദ്ദേഹത്തിന് വിവേകമുണ്ട്. അദ്ദേഹത്തിന്റെ വിവേകം ഒരിക്കലും സത്വഗുണത്തിൽ ഇരിക്കുന്നതുകൊണ്ട് ഒരിക്കലും നശിച്ചു പോകത്തില്ല. അദ്ദേഹം അധമ കർമ്മങ്ങൾ ഒരിക്കലും ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം എപ്പോഴും നല്ലൊരു അവസ്ഥയിലാണ് അദ്ദേഹത്തിന്റെ ബുദ്ധിയും ചിന്തയും മനസ്സും ഒക്കെ ഉള്ളത്. അതുകൊണ്ട് തന്നെ എന്താണ് അദ്ദേഹത്തിന് ഒരു അവസരമുണ്ട്. ആ ഒരു ജ്ഞാനം ആർജിക്കാനുള്ള ഒരു അവസരം, അല്ല എങ്ങനെയെങ്കിലും അദ്ദേഹത്തിന് പൂർവ്വജന്മത്തെ ആ ഒരു പുണ്യം ചെയ്തിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിന് ആ ജ്ഞാനം ലഭിക്കാനുള്ള ഒരു അവസരം അദ്ദേഹത്തിനുണ്ട്. പക്ഷെ മറ്റു 2 കൂട്ടർക്ക്, രജോ ഗുണത്തിലും തമോ ഗുണത്തിലും പെട്ടവർക്ക് ഒരിക്കലും വളരെ അവസരം കുറവാണ് ആ ജ്ഞാനം ലഭിക്കുവാനായിട്ടുള്ളത്. അപ്പം എങ്ങനെയാണ് സത്വഗുണം ഒരാളെ സുഖം കൊണ്ട്, ഞാൻ സുഖി, എനിക്ക് നല്ല സന്തുഷ്ടിയാണ്, എനിക്ക് നല്ല ബുദ്ധിയുണ്ട്, അല്ലെങ്കിൽ ഞാൻ നല്ല പണ്ഡിതനാണ്, അല്ലെങ്കിൽ എന്റെ പാണ്ഡിത്യം കൊണ്ടാണ് ഞാൻ ഇന്നത്തെ നല്ല നിലയിൽ എത്തിയിരിക്കുന്നത് എന്നൊക്കെയുള്ള ചിന്ത കൊണ്ടാണ് ആ ഒരു വ്യക്തി സത്വഗുണത്തിൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നത്. രജോ ഗുണബാധിതനായിട്ടുള്ള വ്യക്തിയോ കാമ്യകർമ്മങ്ങൾ, അദ്ദേഹത്തിന് പലതും എന്താണ് നേടിയെടുക്കണം. ഈ ഭൗതികതയോടുള്ള ആസക്തി എന്താണ്, നമുക്ക് ഓരോ കഴിവുകൾ, ഓരോരുത്തർക്കും ഓരോ കഴിവുകളുണ്ടാവും. അപ്പൊ ആ കഴിവ് നേടുവാൻ, ആ കഴിവിൽ ഉന്നതി നേടുവാനായിട്ട് നമുക്ക് സ്ഥാനമാനങ്ങൾ ലഭിക്കാനും കീർത്തി ലഭിക്കുവാനായിട്ട് നമ്മൾ അതിനു വേണ്ടിയിട്ട് പരക്കം പായി അതിന്റെ പുറകെ നടക്കുക, അല്ലെങ്കിൽ ജോലി, ഉയർന്ന പലതരത്തിലുള്ള കാര്യങ്ങളുണ്ട് നമുക്ക്. അപ്പൊ ഇങ്ങനെ ഭൗതിക വിഷയങ്ങളുടെ പുറകെ അത് നേടിയെടുക്കുവാനായിട്ടുള്ള പരക്കം പാച്ചിൽ, അതിന് എത്ര കിട്ടിയാലും മതിയാവില്ല. വീണ്ടും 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 എല്ലാം നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള അതിന്റെ ഓട്ടപ്പാച്ചിലാണ്. അപ്പൊ എന്താണ്, കാമ്യകർമ്മങ്ങളാണ് ചെയ്യുന്നത്, ഫലം ഉദ്ദേശിച്ചിട്ടുള്ള പ്രക്രിയയാണ് ചെയ്യുന്നത് രജോ ഗുണത്തിൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നവര്. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത് അവര് കാമ്യകർമ്മങ്ങൾക്ക് ബന്ധിക്കപ്പെട്ടിരിക്കുന്നത്. കാരണം അവര് ഫലം ഇച്ഛിച്ചുകൊണ്ട് മാത്രമാണ് അവർ കർമ്മം ചെയ്യുന്നത്. അവർക്കറിയില്ല അങ്ങനെയല്ല കർമ്മം ചെയ്യേണ്ടതെന്നുള്ള ഒരു അറിവ് അവർക്ക് എവിടുന്നും ലഭിക്കുന്നില്ല. കാരണം അവരുടെ ബുദ്ധി അത്രയും ഭൗതിക വിഷയങ്ങളാൽ മലിനമായിട്ടുള്ള ബുദ്ധിയാണ്. അതുകൊണ്ട് തന്നെ അവർ കാമ്യകർമ്മങ്ങളാൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. തമോ ഗുണത്തിലുള്ള ഒരു വ്യക്തിയുടെ അവസ്ഥ പിന്നെ പറയാനില്ല. അവരുടെ ജ്ഞാനം തികച്ചും എന്താണ്, അവരുടെ ആ ഒരു പ്രമാദം, അലസത, നിദ്ര എന്നിവയാൽ ആ ജ്ഞാനത്തെ മറയ്ക്കപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഉന്മാദത്താൽ അയാളും തമോ ഗുണത്താൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഇങ്ങനെയാണ് ഒരു വ്യക്തി, ഒരു ജീവാത്മാവ് ഈ 3 ഗുണങ്ങളാലും ബന്ധിക്കപ്പെട്ടിരിക്കുന്നത്. അടുത്തത് 10ാമത്തെ ശ്ലോകം. രജസ്തമശ്ചാദി ചാഭിഭൂയ സത്വം ഭവതി ഭാരത രജസത്വം തമശ്ചൈവ തമസത്വം രജസ്തഥ. അല്ലയോ ഭാരത, ചിലപ്പോൾ സത്വഗുണം രജസ് തമോ ഗുണങ്ങളെ തോൽപ്പിച്ചുകൊണ്ട് മുന്നേറും. ചിലപ്പോൾ രജസ് സത്വ തമോ ഗുണങ്ങളെ കീഴടക്കുന്നു. മറ്റു ചിലപ്പോൾ തമസ് സത്വ രജസ്സുകളെയും. ഈ വിധത്തിൽ എപ്പോഴും ആധിപത്യത്തിനുള്ള മത്സരം നിലനിൽക്കുന്നു. അതായത് നമുക്ക് ചില സമയത്ത് നമുക്ക് ദേഷ്യഭാവത്തിലായിരിക്കും, ചിലപ്പോൾ നമ്മൾ വളരെ ശാന്തമായിട്ടായിരിക്കും, ചിലപ്പോൾ നമ്മൾ കുറച്ച് ഭൗതിക വിഷയങ്ങളോട് താല്പര്യമുള്ളവരായിരിക്കും. ഇങ്ങനെ മാറി മാറി മാറിയായിരിക്കും നമ്മുടെ സ്വഭാവം മാറി മറിഞ്ഞുകൊണ്ടിരിക്കും. നമ്മുടെ ചിന്തകള്, പ്രവൃത്തികള് ഒക്കെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കും. നമ്മുടെ തീരുമാനങ്ങളൊക്കെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കും. ഇപ്പൊ പറഞ്ഞതായിരിക്കില്ല നമ്മൾ പിന്നെ പറയുന്നത്, അല്ല ഇപ്പൊ നല്ലൊരു തീരുമാനം എടുക്കും, അല്ല പിന്നീട് അതിനെ മാറ്റിമറിക്കും. ഇങ്ങനെയൊക്കെ മാറ്റങ്ങൾ നമ്മളിൽ സംഭവിക്കുന്നത് ഈ എന്താണ്, സത്വവും രജസും തമസും മാറി മാറി പ്രവർത്തിക്കുന്നത് കൊണ്ടാണ്. അതാണ് പറയുന്നത്, ചിലപ്പോൾ സത്വഗുണം എന്താണ്, രജസിനും തമസിനെയും തോൽപ്പിച്ചുകൊണ്ട് മുന്നേറി നിൽക്കും. അപ്പൊ രജസിനെയും തമസിനേക്കാളും സത്വഗുണം ഉയർന്നു നിൽക്കുമ്പോൾ നമുക്ക് കുറച്ച് വിവേകശാലികളായിട്ടായിരിക്കും നമ്മൾ ഉണ്ടാവുക. ചിലപ്പോൾ എന്താണ്, ഈ രജസും സത്വഗുണവും തമോ ഗുണത്തെ കീഴടക്കുന്നു. ചില സമയത്ത് തമോ ഗുണത്തിനെ കഴിഞ്ഞും രജസും സത്വഗുണവും മുന്നിട്ട് നിൽക്കും. അപ്പോഴെന്താണ്, നമുക്ക് നല്ല ഉയർന്ന പാണ്ഡിത്യമുണ്ട്, അറിവുണ്ട്, നമുക്ക് നല്ല പൊസിഷനിലാണ്, നമ്മൾ നല്ല ജോലിയുണ്ട്, നല്ല ധനശേഷിയുണ്ട്, എന്താണ് കുറച്ച് ഭൗതിക വിഷയങ്ങളിൽ നമുക്ക് താല്പര്യമുണ്ട്. അപ്പം എന്താണ്, തമോ ഗുണം നമ്മളെ ബാധിക്കുന്നില്ല. നമ്മൾ കൂടുതലും സത്വഗുണത്തിലും ആയിരിക്കും, രജോ ഗുണത്തിലും ആയിരിക്കും. മറ്റു ചിലപ്പോൾ എന്താണ്, തമോ ഗുണം നല്ലോണം മുന്നിട്ട് നിൽക്കും. വളരെ അലസത, നിദ്ര, നമുക്ക് ദേഷ്യം, മറ്റുള്ളവരോട് അനാവശ്യമായിട്ട് സംസാരിക്കുക, എന്താണ് പരദൂഷണം പറയുക. ഈ തമസ് എന്ന് പറയുന്നത് ഈ പ്രമാദം, അലസത, നിദ്ര എന്നിവയെ മാത്രമല്ല, മറ്റു ഒരുപാട് കാര്യങ്ങളുണ്ട് നമ്മളെ ഏറ്റവും എന്താണ് അലസമാക്കി വെക്കുന്നത്, മടി, ഇതൊക്കെ തമസിന്റെ തമോ ഗുണത്തിൽ പെട്ടിരിക്കുന്നതാണ്. അപ്പം ചിലപ്പോൾ എന്താണ്, ചില സമയത്ത് തമസ് മുന്നിട്ട് നിൽക്കും, സത്വഗുണം വളരെ കുറഞ്ഞിട്ടുണ്ടാവും, രജോ ഗുണം വളരെ കുറഞ്ഞിട്ടുണ്ടാവും. ചിലപ്പം ഭൗതിക വിഷയങ്ങളോട് തന്നെ എല്ലാറ്റിനോടും ഒരു താല്പര്യം ഉണ്ടാവില്ല, ഇങ്ങനെ അലസനായിട്ടിരിക്കുക എന്നുള്ളൊരിതായിരിക്കും. അപ്പം ഇങ്ങനെ ഈ 3 ഗുണങ്ങളും മാറി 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 ഒരു വ്യക്തിയിൽ തന്നെ എപ്പോഴും ഉണ്ടാകും. ഇങ്ങനെ ഈ 3 ഗുണങ്ങളാലും ഓരോ ജീവാത്മാക്കളും ഇങ്ങനെ മാറി മാറി ഈ 3 ഗുണങ്ങളാലും ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്. ചിന്ത കൊണ്ടും പ്രവൃത്തി കൊണ്ടും കർമ്മം കൊണ്ടും ഇങ്ങനെയാണ് ജീവാത്മാക്കള് ഈ 3 ഗുണങ്ങളാലും ബന്ധിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പം ചിലപ്പോൾ സത്വഗുണം രജസിനെയും തമസിനെയും തോൽപ്പിച്ച് രജോ ഗുണമായിട്ട് സത്വഗുണമായിരിക്കും മുന്നിട്ട് നിൽക്കുന്നത്. ചിലപ്പോൾ
രജസായിരിക്കും മുന്നിട്ട് നിൽക്കുന്നത്. അപ്പോൾ സത്വഗുണവും തമോ ഗുണവും താഴ്ന്നു നിൽക്കും. ചിലപ്പോൾ എന്തായിരിക്കും, തമസായിരിക്കും ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്. അപ്പോൾ സത്വഗുണവും രജോ ഗുണവും അവിടെ ഉണ്ടാവില്ല. അപ്പൊ ഇങ്ങനെ 3 ഗുണങ്ങളാലും നമ്മുടെ ചിന്തയും പ്രവൃത്തി ഇങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്തത് 11ാമത്തെ ശ്ലോകം. സർവദ്വാരേഷു ദേഹേസ്മിൻ പ്രകാശ ഉപജായതേ ജ്ഞാനം യഥാ യഥാ വിദ്യാദ്വൃദ്ധം സത്വമിത്യുത. ശരീരത്തിന്റെ എല്ലാ ദ്വാരങ്ങളും ജ്ഞാനത്താൽ പ്രകാശിതമാകുമ്പോൾ സത്വഗുണത്തിന്റെ പ്രഭാവം അനുഭവപ്പെടുന്നു. നമ്മൾ ലെവൽ 1 നമ്മൾ പഠിച്ചു, ഈ ശരീരം എന്ന നവദ്വാരേ പുരേ ദേഹി എന്നാണ് പറയുന്നത്. 9 ദ്വാരങ്ങളുള്ള പുരമാണ് ഈ ശരീരം എന്ന് പറയുന്നത്. നവദ്വാരേ പുരേ ദേഹി എന്നാണ് ഈ ശരീരത്തിനെ പറയുന്നത്. 9 ദ്വാരങ്ങളാണ് ഈ ശരീരത്തിലുള്ളത്. എന്താണ്? 2 കണ്ണുകളുടെ ദ്വാരം, 2 ചെവികൾ, 2 നാസ്വാദ്വാരങ്ങൾ, വായ്, ലിംഗ, മലദ്വാരം, ഇങ്ങനെ 9 ദ്വാരങ്ങൾ. അപ്പം ഇവയിലൂടെയെല്ലാം നമ്മള് ഈ പ്രകൃതിയിലെ, ഈ ഭൗതിക പ്രകൃതിയിലെ ഈ ഈ വിഷയങ്ങളെയാണ് നമ്മൾ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് അത് മാലിന്യം പൂണ്ടിരിക്കുകയാണ്. കാരണം അതിനകത്ത് ജ്ഞാനമില്ലല്ലോ. അതെല്ലാം നശ്വരമായിട്ടുള്ള വിഷയങ്ങളെ ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയല്ലേ. എപ്പോഴും ഭൗതിക വിഷയങ്ങളെ മാത്രമാണ് ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പറയുന്ന 9 ദ്വാരങ്ങളിലൂടെയും എല്ലാം മാലിന്യം പൂണ്ട കർമ്മങ്ങളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇവയിലൂടെ ആ ജ്ഞാനം പ്രകാശിക്കുമ്പോൾ മാത്രമാണ്, ആ ജ്ഞാനം നമുക്ക് ലഭിക്കുമ്പോൾ മാത്രമാണ്, അജ്ഞാനം ലഭിക്കുന്നതോടുകൂടി നമ്മൾ ഈ നവദ്വാരങ്ങളുള്ള ഈ പുരത്തിനെ അല്ലെങ്കിൽ ഈ ശരീരത്തിലൂടെ നമ്മൾ ആ ജ്ഞാനത്തെ ആർജിക്കുകയും ആ ജ്ഞാനത്തെ വിജ്ഞാനമാക്കുവാൻ വേണ്ടുന്ന സാധനങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്യുമ്പോഴാണ് അജ്ഞാനത്തിൽ നിന്ന് നമ്മൾ കരകയറുകയും നമുക്ക് ജ്ഞാനം ലഭിക്കുകയും ചെയ്യുമ്പോഴാണ് അതിന് മാലിന്യം നീങ്ങി അത് ശുദ്ധമാകുന്നത്. അപ്പം ഈ 9 ദ്വാരങ്ങളിലെ അജ്ഞാനം നീങ്ങി കഴിയുമ്പോൾ മാത്രമേ നമുക്ക് ആ ജ്ഞാനത്തെ അനുഭവിച്ചറിയാൻ സാധിക്കുകയുള്ളൂ. അതാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. അടുത്തത് 12ാമത്തെ ശ്ലോകം. ലോഭപ്രവൃത്തിരാരംഭ കർമ്മണാമശമസ്പൃഹാം രജസ്യേതാനി ജായന്തേ വിവൃദ്ധേ വിവൃദ്ധേ ഭരതർഷഭാം. ഹേ ഭാരതശ്രേഷ്ഠ, രജോ ഗുണം വർദ്ധിക്കുമ്പോൾ അതിയായ ആസക്തി, ഫലോദിഷ്ടമായ പ്രവർത്തനം, കഠിനമായ പ്രയത്നം, അടക്കാനാവാത്ത ആഗ്രഹം, മോഹാവേശം എന്നീ ലക്ഷണങ്ങൾ ഉണ്ടാകുന്നു. അപ്പൊ രജോ ഗുണം വർദ്ധിക്കുമ്പോൾ ഉണ്ടാകുന്ന കൂടുതൽ കാര്യങ്ങൾ പറയുകയാണ്. അതിയായിട്ടുള്ള ആസക്തി, ഭൗതിക വിഷയങ്ങളോടുള്ള ആസക്തി. ചിലർക്ക് കുറഞ്ഞ അളവിലെ ആസക്തി ഉണ്ടാവുള്ളൂ. കിട്ടുന്നത് കൊണ്ടൊക്കെ തൃപ്തിപ്പെട്ട് എനിക്ക് ഇത്രയൊക്കെ മതി എന്ന് പറഞ്ഞ് നമുക്ക് കിട്ടുന്ന ചുറ്റുപാടുകളിലും ബുദ്ധിയിലും കഴിവിലും ഒക്കെ നമ്മൾ തൃപ്തിപ്പെട്ടുകൊണ്ട് ജീവിക്കും. എന്നാൽ ചിലർക്കൊന്നും അതൊന്നും പോരാ, എത്ര കിട്ടിയാലും മതിയാവില്ല. അതൊരു ധനത്തിൽ മാത്രമല്ല, മറ്റ് പല വിഷയങ്ങളിലും അമിതമായിട്ടുള്ള ആസക്തി കൊണ്ട് പലരും അനുഭവിക്കുന്ന ദുരിതങ്ങൾ ഇന്ന് നമ്മൾ ഈ ലോകത്ത് കാണുന്നുണ്ട്. അതെല്ലാം ഈ രജോ ഗുണത്തിന്റെ ഉദാഹരണങ്ങളാണ്. രജോ ഗുണത്തിനും തമോ ഗുണത്തിനും ഉദാഹരണങ്ങളായിട്ടുള്ള കർമ്മങ്ങളാണ് ഇന്ന് ഏറ്റവും കൂടുതൽ മനുഷ്യന്മാർ ഈ ലോകത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം രജോ ഗുണം വർദ്ധിക്കുമ്പോൾ അതിയായിട്ടുള്ള ആസക്തി വരും. അതിന്റെ ഫലമായിട്ട് എന്താണ്? ഫലം ഉദ്ദേശിച്ചിട്ട് മാത്രമേ രജോ ഗുണികള് കർമ്മം ചെയ്യുള്ളൂ, പ്രവർത്തിക്കുള്ളൂ. അപ്പൊ അവരതിനു വേണ്ടിയിട്ട് അവർ ആഗ്രഹിക്കുന്ന കാര്യത്തിന് വേണ്ടി അവർ കഠിനമായിട്ടുള്ള പ്രയത്നം ചെയ്യും. അടക്കാനാവാത്ത ആഗ്രഹം, മോഹാവേശം എന്നീ ലക്ഷണങ്ങളൊക്കെ ഉണ്ടാവുന്നത് എന്തുകൊണ്ടാണ്? രജോ ഗുണത്തിന്റെ പ്രഭാവം നമ്മുടെ ബുദ്ധിയിലും ചിന്തയിലും പ്രവൃത്തിയിലും ഒക്കെ മുന്നിട്ട് നിൽക്കുന്നത് കൊണ്ടാണ്. രജോ ഗുണം നമ്മളെ അടക്കി ഭരിക്കുന്നത് കൊണ്ടാണ് നമ്മൾ ഇത്തരം കർമ്മങ്ങളൊക്കെ കൂടുതലായിട്ട് ആസക്തരായി തീരുന്നത്, ഇത്തരം കർമ്മങ്ങളിൽ ആസക്തി ഉണ്ടാവുന്നത്. അടുത്തത് 13ാമത്തെ ശ്ലോകം. അപ്രകാശോ പ്രവൃത്തിസ്ഥ പ്രമാദോ മോഹ ഏവച തമസ്യേതാനി ജായന്തേ വിവൃദ്ധേ കുരുനന്ദന. കുരുനന്ദന, തമോ ഗുണം വളരുമ്പോൾ തേജസ്സില്ലായ്മ, അകർമ്മണ്യത, പ്രമാദം, വ്യാമോഹം എന്നിവ പ്രകടമാകുന്നു എന്ന് പറയാണ്. അപ്പം തേജസ് ഇല്ലാത്തടത്ത് ജ്ഞാനമില്ല. എന്ത് തേജസ്സാ? എന്താണ്? ആ കർമ്മത്തിനനുസരിച്ച് ഓരോരുത്തരെ കാണുമ്പോഴും നമുക്കറിയാം, സന്തോഷമുള്ളവരെയും സന്തോഷമില്ലാത്തവരും. ഓരോരുത്തരുടെ മനസ്സിന്റെ ഭാവം എന്താണെന്ന് മുഖത്ത് നോക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് കുറച്ചൊക്കെ ഗ്രഹിച്ചെടുക്കാനായിട്ട് സാധിക്കും. മുഖം മനസ്സിന്റെ കണ്ണാടി എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ. അപ്പൊ അത് തന്നെയാണ് അവരുടെ ആ ചിന്തയും പ്രവൃത്തിയും, അവരുടെ മനസ്സിലെ ചിന്തകള്, അവരുടെ മനസ്സിന്റെ കാരുഷ്യങ്ങൾ, അവരുടെ ആ എന്താണ് ധർമാധർമ്മങ്ങളെ വിവേചിച്ചറിയാൻ കഴിയാത്ത അവരുടെ അവരുടെ അവബോധം ഉണ്ടല്ലോ, അതുകൊണ്ട് തന്നെ അവർക്ക് അവരുടെ മൊത്തം ശരീരത്തിനെ അത് കാണിക്കും. അവരുടെ ആ തേജസ്സില്ലായ്മ മൊത്തത്തില് അവരുടെ ഓരോ ഇന്ദ്രിയങ്ങളിലും അവരുടെ ചിന്തയിലും വാക്കിലും പ്രവൃത്തിയിലും ഒക്കെ അതിങ്ങനെ എടുത്തു കാണിക്കുക തമോ ഗുണത്തിന്റെ പ്രഭാവം. അതുകൊണ്ട് തന്നെ ആ ഒരു വ്യക്തിക്ക് തീർച്ചയായിട്ടും ജ്ഞാനം എന്തെന്ന് അദ്ദേഹത്തിന് അറിയ പോലുമില്ല. അദ്ദേഹം ഈ ഒരു ഭൗതിക പ്രകൃതിയിൽ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള കുറെ സ്വഭാവങ്ങൾ രൂപീകരിച്ചെടുത്തു, അത് ശീലമാക്കി അതിലിങ്ങനെ ബന്ധിക്കപ്പെട്ട് അതിൽ നിന്നുളവാകുന്ന കർമ്മങ്ങളുടെ പ്രതികരണം അനുഭവിച്ചുകൊണ്ട് ഇങ്ങനെ ഭ്രാന്തമായിട്ടുള്ള ഒരു അവസ്ഥയിൽ ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ് ആ വ്യക്തി. അതുകൊണ്ട് തന്നെ തേജസ്സില്ല അദ്ദേഹത്തിന്. തേജസ്സില്ല, ചിന്തയിലോ രൂപത്തിലോ ഭാവത്തിലോ ബുദ്ധിയിലോ ജ്ഞാനത്തിലോ ഒന്നും അദ്ദേഹത്തിന് തേജസ്സില്ല. അദ്ദേഹത്തിന്റെ ജ്ഞാനം അദ്ദേഹത്തിന്റെ ആ കർമ്മം കൊണ്ട് മറയ്ക്കപ്പെട്ടിരിക്കുകയാണ്.
അപ്പം താമസ സ്വഭാവിക്ക് നിയന്ത്രിത തത്വത്തിനനുസരിച്ചല്ല പ്രവർത്തിക്കുന്നത്. അദ്ദേഹത്തിന് ഒരു സ്വഭാവ നിയന്ത്രണമില്ല, ചിന്തകൾക്കും ഇല്ല സ്വഭാവ നിയന്ത്രണം. അപ്പം തന്നിഷ്ടം പോലെ പ്രവർത്തിക്കും, ഒരു ഉദ്ദേശവുമില്ല. എന്താണ്, തനിക്ക് തന്നെ കൊണ്ടും എന്താണ് ഒരു ഗുണമില്ല, കുടുംബത്തിലുള്ളവർക്കും ഗുണം ഉണ്ടാവില്ല, സമൂഹത്തിനോ നാടിനോ സമൂഹത്തിനോ പോലും ഗുണമില്ലാത്ത രീതിയിലുള്ള കർമ്മങ്ങൾ ചെയ്യുകയെന്ന് മാത്രമല്ല, സമൂഹത്തിന് നാശം വിതയ്ക്കുന്ന രീതിയിൽ വരെ ഈ തമോ ഗുണത്തിൽ അധവദിച്ചവർ പോയവർക്ക് ഈ സമൂഹത്തിനും രാജ്യത്തിനും തന്നെ ദോഷം വരുത്തുന്ന രീതിയിലുള്ള അത്രയും ഗുരുതരമായിട്ടുള്ള മഹാപാപങ്ങളായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുന്നവരാണ് ഈ തമോ ഗുണ സ്വഭാവികൾ എന്ന് പറയുന്നത്. അപ്പം ആ വ്യക്തിക്ക്, തമോ ഗുണത്തിലുള്ള ഒരു വ്യക്തിക്കും അധ്വാന ശേഷിയുണ്ട്. എല്ലാവരെയും പോലെ അധ്വാന ശേഷി ഉണ്ടെങ്കിലും ആ ഒരു വ്യക്തി ഒരിക്കലും അധ്വാനിക്കാനൊന്നും ശ്രമിക്കില്ല. എപ്പോഴും ഒരു കർമ്മവും ചെയ്യാതെ, ഒരു പണിയും ചെയ്യാതെ, ഒരു ജോലിയും ചെയ്യാതെ ഇങ്ങനെ അലസമായിട്ടിരിക്കും. അപ്പം അദ്ദേഹം അതിനുള്ള കഴിവുണ്ടെങ്കിലും, കർമ്മം ചെയ്യാനുള്ള കഴിവുണ്ടെങ്കിലും അദ്ദേഹം അതൊന്നും ചെയ്യാനായിട്ട് താല്പര്യപ്പെടില്ല. എപ്പോഴും അതിനെ വ്യാമോഹം എന്ന് പറയുന്നത്, ആ ഒരു പ്രവൃത്തി വ്യാമോഹം എന്ന് പറയുന്നു. ബോധമുണ്ടെങ്കിൽ പോലും ഇക്കൂട്ടരുടെ ജീവിതം കർമ്മരഹിതമാണ്. ഇതാണ് താമസ സ്വഭാവിയുടെ ലക്ഷണങ്ങൾ. ബോധമുണ്ടെങ്കിൽ പോലും അലസന്മാരാണെങ്കിലും ഒന്നും ചെയ്യാതിരിക്കും, കഴിവുണ്ടെങ്കിലും ഒക്കെ ഒന്നും ചെയ്യാതെ ഇങ്ങനെ ഇരിക്കുന്ന കൂട്ടരെയാണ് തമോ ഗുണ സ്വഭാവികൾ എന്ന് പറയുന്നത്. ഇതാണ് തമോ ഗുണ സ്വഭാവിയുടെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്, താമസ സ്വഭാവിയുടെ ലക്ഷണങ്ങൾ. അടുത്തത് 14-ാമത്തെ ശ്ലോകം. യഥാ സത്വേ പ്രവൃദ്ധേ തു പ്രളയം യാതി ദേഹഭൃത് തദോത്തമവിദാം ലോകാനമലാൻ പ്രതിപദ്യതേ. സാത്വികർ മരിക്കുമ്പോൾ, ഇനി ഈ 3 കൂട്ടറിൽപ്പെട്ടവർ, ഈ 3 സ്വഭാവ ഗുണങ്ങളും ഉള്ളവരും, ഈ സത്വ രജ തമോ ഗുണത്തിലുള്ളവരുടെ അവര് മരണശേഷം എന്താണ് അവർക്ക് സംഭവിക്കുന്നത് എന്നാണ് ഇനി അടുത്ത ശ്ലോകത്തില് ഭഗവാൻ പറയുന്നത്. തദോത്തമ വിധാം ലോകാൻ അമലാൻ എന്ന് പറയുന്നത്, അമലാൻ വിശുദ്ധങ്ങളായ ലോകാൻ ലോകങ്ങളെ, പ്രതിബദ്ധത തത്വജ്ഞാനികള് പ്രാപിക്കുന്ന ലോകങ്ങളെ കുറിച്ച് പറയണത്. സത്വഗുണത്തിലുള്ളവര് മരിക്കുമ്പോൾ ഋഷിവര്യന്മാരുടെ നിർമ്മലങ്ങളായ ഉത്കൃഷ്ട ലോകങ്ങളിൽ എത്തുന്നു എന്നാണ് പറയുന്നത്. അപ്പം സത്വഗുണ സമ്പന്നൻ ബ്രഹ്മലോകം, ജനലോകം മുതലായ ഉത്തമ ഗ്രഹങ്ങളിൽ എത്തിച്ചേർന്നിട്ട് എന്താണ്, ദേവതുല്യങ്ങളായിട്ടുള്ള ആനന്ദം അനുഭവിക്കും. അമലാൻ എന്ന പദം കൊണ്ട് അതാണ് ഇവിടെ അർത്ഥമാക്കുന്നത്, ശ്ലോകത്തിൽ പറയുന്ന അമലാൻ എന്ന് പറയുന്ന പദം. അപ്പം രജസും തമസും ഗുണങ്ങൾ തീണ്ടാത്തത് എന്നാണ് ഇതിനെ അർത്ഥമാക്കുന്നത്. അപ്പം സത്വഗുണത്തിലുള്ളവർക്ക് സാധിക്കുന്നതാണ് എന്താണ്, ബ്രഹ്മലോകം, ജനലോകം തുടങ്ങിയ ലോകങ്ങളിലേക്ക് എത്തിച്ചേരാനും ദേവന്മാർ അനുഭവിക്കുന്ന ആ ആനന്ദം, സുഖ സൗകര്യങ്ങളും ഒക്കെ അനുഭവിച്ചുകൊണ്ട് ഇത്തരം ലോകങ്ങളിൽ അവർക്ക് വാഴാനായിട്ട് സാധിക്കുമെന്ന് പറയുന്നു. അടുത്തത് 15-ാമത്തെ ശ്ലോകം. രജസി പ്രളയം ഗത്വ കർമ്മസംഗിഷു ജായത്തെ തഥാ പ്രലീനസ്തമസി മൂഢയോനിഷു ജായത്തെ. രജോ ഗുണത്തോടെയാണ് മരിക്കുന്നതെങ്കിൽ, അതായത് ഫലാസക്തിയോടുകൂടി കർമ്മങ്ങൾ എനിക്ക് ഇനിയും ചെയ്യണം, എനിക്ക് ആഗ്രഹങ്ങൾ തീരുന്നില്ല, ഇനിയും ഒരുപാട് ആഗ്രഹങ്ങൾ ബാക്കിയുണ്ട്, കർമ്മം ഫലം ഉദ്ദേശിച്ച് കർമ്മങ്ങൾ ചെയ്യുന്നു. അപ്പൊ അങ്ങനെയാണ് ഫലം ഉദ്ദേശിച്ച് കർമ്മങ്ങൾ ചെയ്യുന്നവർക്കിടയിൽ ജനിക്കും. അപ്പം ആഗ്രഹങ്ങൾ തീരാതെ ജനിക്കുന്നവരെന്താണ്, വീണ്ടും ഈ ഭൂമിയിൽ തന്നെ ജനിക്കും. ഫലം ഉദ്ദേശിച്ച് കർമ്മങ്ങൾ ചെയ്യുന്നവർക്കിടയിൽ നിന്ന് പറഞ്ഞാൽ എന്താണ്, ഭൂമി തന്നെയാണ്. ഭൂമിയിലാണ് ഫലം ഉദ്ദേശിച്ച് കർമ്മം ചെയ്യുന്ന സ്ഥലം ഭൂമിയാണ്. അപ്പം തമോ ഗുണത്തോടെ മരിക്കുന്നവരോ മൃഗങ്ങളായിട്ടാണ് പിറക്കുക. അത് അവരുടെ കർമ്മത്തിന്റെ ഫലം അനുസരിച്ച് അവർ മൃഗങ്ങളിലായിരിക്കും, അവർ മൃഗയോനിയിലായിരിക്കും അവർ ജന്മം എടുക്കുക. അപ്പൊ ഒരിക്കൽ മനുഷ്യനായിട്ട് ജനിച്ചു എന്ന് വെച്ചിട്ട് ഒരു ജീവാത്മാവ് പിന്നീട് താഴ്ന്ന പടികളിലേക്ക് ഇറങ്ങുകയില്ലെന്ന് ചിലർക്കൊരു തെറ്റിദ്ധാരണയുണ്ട്. അത് തീർത്തും തെറ്റാണ് എന്ന് പറയുകയാണ്. ഓരോരുത്തര് ജനിച്ച് ജീവിച്ച് വളരുന്ന അവരവരെ ആർജിച്ചെടുക്കുന്ന സ്വഭാവത്തിനും വിശ്വാസത്തിനും ചുറ്റുപാടിനും അനുസരിച്ചിട്ട് ആണ് ജന്മം നിശ്ചയിക്കപ്പെടുന്നത്. അത് പ്രകൃതിയും ഭഗവാനും കൂടിയാണ് അത് നിശ്ചയിക്കുന്നത്. ഭഗവാനാണ് അത് നിശ്ചയിക്കുന്നത്. ഭൗതിക പ്രകൃതി അതിനനുസരിച്ച് ആ ജീവാത്മാവിന് അടുത്ത ജന്മം കൊടുക്കുന്നു. അപ്പം ഈ ജന്മത്തിൽ നമ്മൾ നല്ല കർമ്മങ്ങൾ ചെയ്യുകയും അജ്ഞാനം നേടുകയൊക്കെ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ബ്രഹ്മലോകത്ത് പോകാനായിട്ട് പറ്റുകയുള്ളൂ. തമോ ഗുണത്തിൽ പെട്ട് ഉഴലുകയാണെങ്കിലോ വീണ്ടും വീണ്ടും മൃഗരൂപം, ഈ ജന്മത്ത് നല്ലൊരു മനുഷ്യജന്മം കിട്ടിയിട്ട് തമോ ഗുണത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുകയും നമ്മുടെ ബുദ്ധിയെ മലിനപ്പെടുത്തുകയും ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് മൃഗങ്ങളായിട്ടായിരിക്കും ജനിക്കേണ്ടി വരിക എന്നാണ് ഈ ശ്ലോകത്തിലൂടെ പറയുന്നത്. അപ്പം മനുഷ്യജന്മം എത്ര പ്രാധാന്യമുള്ളതാണെന്നും ഈ ജന്മം കഴിഞ്ഞ പിന്നെ നമുക്ക് ഈ ജന്മത്തെ കുറിച്ച് ഓർമ്മയില്ല, അടുത്ത ജന്മം എന്താണെന്ന് പോലും നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഈ ജന്മത്തിൽ തന്നെ ഈ അറിഞ്ഞ ജ്ഞാനത്തെ മനസ്സിലാക്കി, കൂടുതലൊന്നും മനസ്സിലാക്കാൻ സാധിച്ചില്ലെങ്കിലും ഭഗവാനെ എപ്പോഴും കൂടെ കൊണ്ട് നടക്കാനുള്ള ആ ഒരു ബുദ്ധിയും, ഭഗവാന് വേണ്ടി കുറച്ചെങ്കിലും കർമ്മങ്ങൾ ചെയ്യാൻ നമ്മൾ പരിശീലിക്കുക, കുറേയേറെ ആ സാധനകൾ അനുഷ്ഠിക്കുകയും ചെയ്താൽ തന്നെ ആ ഒരു പുണ്യം നമുക്ക് അടുത്ത ജന്മത്തിലും ഭഗവാൻ തരും. ഒരിക്കലും നമ്മൾ അധവദിക്കേണ്ടി വരില്ല. അതാണ് അതിന്റെ അർത്ഥം. അടുത്തത് 16-ാമത്തെ ശ്ലോകം. രജസി പ്രളയം ഗത്വ കർമ്മ സംഗിഷു ജായതേ തഥാ പ്രലീന. അത് പറഞ്ഞല്ലോ അല്ലെ, 16-ാമത്തെ ശ്ലോകം. കർമ്മണ സുഹൃതസ്യാഹു സാത്വികം നിർമ്മലം ഫലം രജസസ്തു ഫലം ദുഃഖമജ്ഞാനം തമസ ഫലം
സത്കർമ്മത്തിന്റെ ഫലം വിശുദ്ധമാണ്. അത് സാത്വിക ഗുണത്തിലാണെന്ന് പറയപ്പെടുന്നു. രജോ ഗുണത്തിൽ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം ദുഃഖമാകുന്നു. തമോ ഗുണത്തിലെ പ്രവർത്തനങ്ങളുടെ ഫലം മൗഢ്യവും അജ്ഞാനവും ആകുന്നു. അപ്പം നല്ല കർമ്മങ്ങൾ ചെയ്താൽ അതിന്റെ ഫലം വിശുദ്ധമാണ്, നല്ലത് തന്നെയാണ്. അത് നമുക്ക് എപ്പോഴും സുഖവും സന്തുഷ്ടിയും സമാധാനവും തരുന്നതായിരിക്കും നല്ല കർമ്മങ്ങൾ ചെയ്യുന്നതിന്റെ ഫലം. അപ്പൊ സാത്വിക ഗുണത്തിലാണെന്ന് അത് സത്വഗുണത്തിലുള്ള കർമ്മമാണത്. അപ്പൊ രജോ ഗുണത്തിൽ ചെയ്യുന്ന പ്രവൃത്തികളുടെ ഫലം ദുഃഖമാകുന്നു. നമ്മൾ ഓരോന്ന് ആഗ്രഹിച്ച് ചെയ്യും, പിന്നീട് അത് ദുഃഖമായിട്ട് ഭവിക്കും. അതിന് പല ഉദാഹരണങ്ങളും നമ്മുടെ ഈ ഭൗതിക ലോകത്ത് നമ്മൾ അനുഭവിക്കുന്ന പല ഉദാഹരണങ്ങളും ഉണ്ട്. അതിന് നമ്മൾ പല പല ആഗ്രഹങ്ങളുടെ പുറത്ത് നമ്മൾ പലതും ചെയ്യും, പിന്നീട് അത് നമുക്ക് ദുഃഖമായിട്ട് ഭവിക്കും. ഓരോ കാര്യങ്ങളും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നിന്ന് തന്നെ ഉദാഹരണങ്ങളായിട്ട് എടുക്കാൻ പറ്റുന്നതാണ് രജോ ഗുണം. കാരണം ഈ ഭൗതിക പ്രകൃതി ഏറ്റവും കൂടുതൽ രജോ ഗുണത്താലാണ് കൂടുതൽ പ്രഭാവം കൂടുതലുള്ളത്. രജോ ഗുണത്തിന്റെ പ്രഭാവമാണ് ഈ ഭൗതിക ലോകത്തിലെ ജീവാത്മാക്കൾക്കുള്ളത്. പിന്നെ എന്താണ് അതിന്റെ ഫലം എന്താണ്? ദുഃഖമാണ്. അവസാനം അത് കൂടുതലും ദുഃഖത്തിലേ അവസാനിക്കുകയുള്ളൂ. തമോ ഗുണത്തിന്റെ പ്രവർത്തനങ്ങളുടെ ഫലം എന്താണ്? മൗഢ്യവും അജ്ഞാനവും. അജ്ഞാനവും മൗഢ്യവും ദുഃഖവും തന്നെയാണ് തമോ ഗുണത്തിന്റെ ഫലം എന്ന് പറയുന്നത്. 17ാമത്തെ ശ്ലോകം. സത്വം സംജായതേ ജ്ഞാനം രജസോ ലോഭ ഏവ ച പ്രമാദമോഹോ തമസോ ഭവതോ ജ്ഞാനമേവ ച. സത്വഗുണത്തിൽ നിന്ന് യഥാർത്ഥമായ ജ്ഞാനവും രജസിൽ നിന്ന് ലോഭവും തമസിൽ നിന്ന് പ്രമാദവും മോഹം മൗഢ്യം എന്നിവയും ഉണ്ടാകുന്നു. അപ്പൊ സത്വഗുണത്തിൽ നിന്നേ നമുക്ക് ജ്ഞാനം ആർജിക്കുവാനുള്ള ആ ഒരു ബുദ്ധിയും വിവേകവും ഉണ്ടാകുന്നുള്ളൂ. രജത്തിൽ നിന്ന് നമുക്ക് ലോഭം, എന്താണ് കൂടുതൽ ആഗ്രഹങ്ങൾ, ആസക്തി, എന്താണ് കർമ്മം, ഫലത്യാഗം, ഉദ്ദേശിക്കുക എന്നിവ, ലോഭം എന്ന് പറയുന്നത് അതാണ്. ആഗ്രഹ സംതൃപ്തിക്ക് വേണ്ടിയിട്ട് ഉദ്ദേശിച്ചുകൊണ്ട് കർമ്മം ചെയ്യുക. തമസിൽ നിന്ന് എന്താണ്? പ്രമാദവും മോഹവും മൗഢ്യവും ഉണ്ടാകുന്നു. 18ാമത്തെ ശ്ലോകം. ഊർധ്വം ഗച്ഛന്തി സത്വസ്വാ മധ്യേ തിഷ്ഠന്തി രാജസം ജഘന്യ ഗുണവൃത്തിസ്ഥ അധോ ഗച്ഛന്തി താമസാം. അപ്പൊ സാത്വിക സ്വഭാവികൾ ക്രമേണ ഉത്കൃഷ്ട ലോകത്തിലേക്ക് പോകുന്നു. രാജസ പ്രകൃതിയിലുള്ളവർ എന്താണ്? വീണ്ടും വീണ്ടും ഭൂമിയിൽ ഭൂലോകങ്ങളിൽ ജീവിക്കും. അപ്പൊ ഭൂമിയിലും അതിനനുസരിച്ചിട്ടുള്ള കൂടുതൽ മോശമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അധോലോകങ്ങളിലേക്ക് പോകും. അപ്പൊ ഭൂലോകങ്ങളിൽ ജീവിക്കുകയും നീചമായിട്ടുള്ള തമോ ഗുണത്തിന് അടിമപ്പെട്ടവർ എന്താണ്? നരകങ്ങളിൽ പോയിട്ട് നിപതിക്കുകയും ചെയ്യും. അതാണ് പറഞ്ഞത്. സത്വഗുണ സ്വഭാവികൾ ഉത്കൃഷ്ട ലോകത്തിലേക്ക് പോകും. രജോ ഗുണ സ്വഭാവികൾ വീണ്ടും ഈ ഭൗതിക ലോകത്ത് ഭൂമിയിൽ ജനിക്കും. അവരവരുടെ കർമ്മങ്ങൾക്ക് അനുസരിച്ചിട്ടുള്ള ശരീരമായിരിക്കും ലഭിക്കുക. നീചരായിട്ടുള്ള തമോ ഗുണത്തിന് അടിമപ്പെട്ടവർ എന്ന് നിത്യ നരകത്തിൽ പതിക്കുകയും ചെയ്യും എന്ന് പറയാം. നരകത്തിൽ പോയി നിപതിക്കുകയും ചെയ്യും. അതുകൊണ്ട് കർമ്മം വളരെയധികം സൂക്ഷിച്ച് ചെയ്യണമെന്നാണ്. കർമ്മത്തിന്റെ സങ്കീർണത അത്രയും ഭയങ്കരമാണ്. അതുകൊണ്ടാണ് ത്രിഗുണങ്ങളാണ് നമ്മളെ ഇങ്ങനെ ഓരോ കർമ്മങ്ങളാലും പ്രേരിപ്പിക്കപ്പെടുന്നത്. അപ്പം ആ ത്രിഗുണങ്ങളുടെ പ്രഭാവത്തിൽ പെട്ടു പോകാതിരിക്കണമെങ്കിൽ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ഭഗവാന്റെ തൃപ്പാദങ്ങളെ പൂർണ്ണമായിട്ടും ശരണാഗതി പ്രാപിക്കുക, മാത്രമേ നമുക്ക് രക്ഷയുള്ളൂ എന്ന് പറയുന്നത് അതാണ്. അപ്പം ഏറ്റവും പ്രധാനപ്പെട്ട് നിൽക്കുന്നത് ഈ ത്രിഗുണങ്ങളാണ് നമ്മളെയൊക്കെ നിയന്ത്രിക്കുന്നത്. അപ്പൊ ത്രിഗുണങ്ങളുടെ ആ മായയിൽ പെട്ടു പോകാതെ നമ്മൾ ഭഗവാനെ ശരണാഗതി പ്രാപിക്കുന്നു. ത്രിഗുണങ്ങളെ സേവിക്കുന്നതിന് പകരം ഭഗവാനെ സേവിക്കാൻ തുടങ്ങണം. നമ്മുടെ ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച്. ഭഗവാൻ തന്നെയാണ് നമുക്ക് ഈ ഇന്ദ്രിയങ്ങൾ തന്നത്. അപ്പൊ ഭഗവാൻ തന്ന ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് നമ്മൾ ഒരു പകുതിയെങ്കിലും, ഒരു 50% ഭൗതിക വിഷയങ്ങൾക്ക് കൊടുക്കുക, ഒരു 50% നമ്മളെല്ലാം എന്താണ്? ഗൃഹസ്ഥാശ്രമികളാണ്. അപ്പൊ നമുക്ക് പൂർണ്ണമായിട്ട് ഒരു ജ്ഞാനിയെ പോലെ യോഗിയെ പോലെ ഒന്നും നമുക്ക് ആ തലത്തിലേക്കൊന്നും ഉയരാൻ പറ്റില്ല. പക്ഷെ ഈ ജന്മത്തിൽ നമ്മൾ കുറച്ചെങ്കിലും പ്രയത്നിച്ചാൽ നമുക്ക് ഭൗതിക ആസക്തി ഉണ്ട്, നമുക്ക് ആഗ്രഹങ്ങളുണ്ട്, നമുക്ക് നമ്മുടെ ജീവിതത്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് നമുക്ക് പല വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെടേണ്ടി വരും. നമുക്കത് ചെയ്തേ പറ്റുള്ളൂ. അതൊന്നിനൊന്നും ഭഗവാൻ എതിരല്ല. അതൊക്കെ ചെയ്യേണ്ടതാണ്. ഒരു മനുഷ്യൻ എന്ന നിലയിൽ, ഗൃഹസ്ഥാശ്രമി എന്ന നിലയിൽ നമുക്ക് നമ്മുടെ കർത്തവ്യങ്ങളൊക്കെ ചെയ്യണം. നമ്മൾ ധനം ആഗ്രഹിക്കണം, നമുക്ക് ജോലി വേണം, സ്ഥാനമാനങ്ങൾ ആഗ്രഹിക്കാം. നമ്മളിൽ ഓരോരുത്തർക്കും ഓരോ കഴിവുകളുണ്ട്. ആ കഴിവിനെ വളർത്തേണ്ടത് ആവശ്യമുണ്ട്. നമുക്ക് പേരും പ്രശസ്തിനൊക്കെ ആഗ്രഹിക്കുന്നവരെല്ലാം ഉണ്ട്. ഇതൊക്കെ വേണം നമുക്ക്. പക്ഷെ അതിനോടൊക്കെയുള്ള അമിതമായിട്ടുള്ള ഒരു ഭ്രമം വന്നു കഴിഞ്ഞിട്ട് മുന്നും പിന്നും ആലോചിക്കാതെ എന്തും ചെയ്യുന്ന ഒരു തലത്തിലേക്ക് പോകുക എന്ന് പറയുന്നതിനെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പൊ ഇതൊക്കെ ഈശ്വരന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുമ്പോഴാണ് അത് നല്ല ഗുണത്തിൽ വരുന്നത്. അപ്പൊ അതാണ് അതിന്റെ അർത്ഥം മനസ്സിലാക്കേണ്ടത് നമ്മൾ. നാന്യം ഗുണേഭ്യ കർത്താരം യഥാ ദ്രഷ്ടാനുപശ്യതി ഗുണേഭ്യശ്ച പരം വേത്തി മദ്ഭാവം സോധിഗച്ഛതി. യാതൊരു കർമ്മത്തിനും പ്രകൃതിയുടെ ഈ ത്രിഗുണങ്ങളല്ലാതെ വേറെ കർത്താവില്ലെന്ന് ശരിയായി മനസ്സിലാക്കുകയും ഗുണാതീതനായ ഭഗവാനെ അറിയുകയും ചെയ്തവൻ എന്റെ ആധ്യാത്മിക പ്രകൃതിയെ പ്രാപിക്കുന്നു. അത് തന്നെയാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞത്. അപ്പൊ എല്ലാ കർമ്മത്തിനും പ്രകൃതിയുടെ ത്രിഗുണങ്ങളല്ലാതെ വേറൊരു കർത്താവില്ല. അപ്പം ഇപ്പം മനസ്സിലായില്ല, ത്രിഗുണങ്ങളാൽ ത്രിഗുണം എല്ലാറ്റിനും നമ്മളെ ബാധിക്കുന്നത് ത്രിഗുണങ്ങളാണ്. ത്രിഗുണങ്ങളാണ് ഈ ഭൗതിക ലോകം അടക്കി ഭരിക്കുന്നത്. ത്രിഗുണങ്ങളാണ്, ഈ സത്വ രജ തമോ ഗുണങ്ങളാണ് ഈ ഭൗതിക പ്രപഞ്ചത്തിലെ ജീവാത്മാക്കളെ അടക്കി ഭരിക്കുന്നത്. ത്രിഗുണങ്ങളാണ്. അപ്പൊ ഈ ത്രിഗുണത്തിന്റെ പിടിയിൽ നിന്ന് മോചനം നേടണമെങ്കിൽ നമ്മൾ ഭഗവാനിൽ ശരണം പ്രാപിക്കണം.
ആ ജ്ഞാനം നമ്മൾ നേടിയെങ്കിൽ മാത്രമേ, ജ്ഞാനം നേടുമ്പോൾ നമുക്ക് ത്രിഗുണങ്ങളുടെ ആ ഒരു, നമ്മളെ എങ്ങനെയാണ് ത്രിഗുണങ്ങൾ നമ്മളെ നമ്മളെ ട്രാപ്പിലാക്കുന്നതെന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കി കഴിയും. നമ്മൾ ബോധമില്ലാതെ ഓരോ ഇത് ചെയ്തു, നമ്മൾ അബദ്ധങ്ങളൊക്കെ ചെയ്തു കൂട്ടും അല്ലെ. നമുക്കറിയാം, നമുക്ക് ബോധമുണ്ടെങ്കിൽ പോലും നമുക്കറിയാം ഇത് ചെയ്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇന്നതായിരിക്കും വരുന്നെങ്കിൽ പോലും അതിന്റെ ഒരു ഫലം എന്തായിരിക്കും നമുക്ക് അറിയാമെങ്കിൽ പോലും നമ്മൾ ആ ഒരു കർമ്മം ചെയ്യാൻ നമ്മൾ നിർബന്ധിതരാകുകയും അതിന്റെ ഫലം നമ്മൾ അനുഭവിക്കേണ്ടി വരികയും ദുഃഖമൊക്കെ അനുഭവിക്കേണ്ടി വരികയും ചെയ്യും. പല അബദ്ധങ്ങൾ നമ്മൾ ചെയ്തു കൂട്ടുന്നതൊക്കെ ഈ ത്രിഗുണങ്ങളുടെ ആ ഒരു പ്രഭാവം, അതിന്റെ ആ ഒരു അതിൽ പെട്ടുപോകുന്നത് കൊണ്ടാണ്. അപ്പം അങ്ങനെ വരാതിരിക്കണമെങ്കിൽ, ഭയങ്കരമായിട്ടുള്ള ആ ഒരു ഇതിൽ പെട്ടുപോകാതിരിക്കണമെങ്കിൽ നമ്മൾ ഭഗവാനെ ശരണാഗതി പ്രാപിച്ചെങ്കിലേ നമുക്ക് ആ ത്രിഗുണങ്ങളുടെ പിടിയിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുള്ളൂ എന്ന് പറയും. അപ്പം ഋഷീശ്വരന്മാരൊക്കെ എങ്ങനെയാണ് ആ ത്രിഗുണങ്ങളുടെ പിടിയിൽ നിന്ന് രക്ഷപ്പെടുന്നത് എന്നാണ് ഇവിടെ തൊട്ട് മുന്നേ പറഞ്ഞത്. ഋഷീശ്വരന്മാരൊക്കെ ഈ ഇതിൽ നിന്ന്, ത്രിഗുണങ്ങളുടെ പ്രഭാവത്തിൽ നിന്ന് രക്ഷപ്പെട്ടവരാണ്, ആ ജ്ഞാനം നേടിയവര് എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അപ്പൊ ത്രിഗുണങ്ങളുടെ ആ ഒരു പ്രഭാവത്തെ പറ്റി, അവരെങ്ങനെയൊക്കെയാണ് നമ്മുടെ മനസ്സിനെയും ചിന്തയും പ്രവൃത്തിയും ബാധിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഈശ്വരനോട് കൂടുതൽ ഒരു അടുപ്പം വരും. അടുത്തത് 20ാമത്തെ ശ്ലോകം. ഗുണാനേതാനദീത്യ ത്രീൻ ദേഹി ദേഹ സമുദ്ഭവാൻ ജന്മ മൃത്യുജരാ ദുഃഖേർ വിമുക്തോ അമൃതം അശ്നുതേ വിമുക്തോ അമൃതം അശ്നുതേ. ശരീര സംബന്ധികളായ ഈ 3 ഗുണങ്ങളെയും അതിക്രമിക്കാൻ സാധിച്ചാൽ ശരീരസ്ഥനായിട്ടുള്ള ജീവന് ജനനം, മരണം, വാർദ്ധക്യം മുതലായ ക്ലേശങ്ങളിൽ നിന്ന് മുക്തനായിട്ട് ഈ ജീവിതത്തിൽ തന്നെ അമൃതം ആസ്വദിക്കാം. അപ്പൊ നമ്മൾ ഈ ജീവിച്ചിരിക്കെ തന്നെ നമുക്ക് ഈ ജ്ഞാനം ഇത് മനസ്സിലാക്കി കഴിഞ്ഞ് നമ്മൾ പതുക്കെ പതുക്കെ ഈ ത്രിഗുണങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള, ആ ത്രിഗുണങ്ങളുടെ പിടിയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ആ സാധനകൾ അനുഷ്ഠിക്കുമ്പോൾ തന്നെ നമുക്ക് സന്തുഷ്ടി അനുഭവിക്കാനായിട്ട് സാധിക്കും എന്നാണ് ഇതിനകത്ത് പറയുന്നത്. അപ്പൊ ശരീര സംബന്ധമായിട്ടുള്ള ഈ 3 ഗുണങ്ങളെ അതിക്രമിക്കാൻ സാധിച്ചാൽ, അതിനെ അതിക്രമിക്കണമെങ്കിൽ എന്താ ചെയ്യണ്ടേ? ഭഗവാനെ ശരണാഗതി പ്രാപിക്കുക മാത്രമേ രക്ഷയുള്ളൂ. വേറെ എവിടെ പോയിട്ട് ഒരു കാര്യമില്ല. അത് വളരെ വ്യക്തമായിട്ട് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരുന്നുണ്ട് നമുക്ക്. അപ്പം എന്നെ പൂർണ്ണമായിട്ടും ശരണാഗതി പ്രാപിച്ചാൽ അല്ലാതെ എന്റെ ശക്തിയായിട്ടുള്ള ആ ത്രിഗുണങ്ങളെ, അതിന്റെ പ്രഭാവത്തെ അതിജീവിക്കുക എളുപ്പമല്ല എന്ന് ഭഗവാൻ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. നമ്മൾ ഓരോന്നും നിയന്ത്രിക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മുടെ ഇന്ദ്രിയങ്ങൾ നമ്മളെ അതിലേക്ക് തന്നെ ആകർഷിപ്പിക്കും. അപ്പൊ നമ്മൾ കുറെ ഭക്ഷണങ്ങളെ നിയന്ത്രിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ആ ഭക്ഷണങ്ങൾ കാണുമ്പോൾ നമുക്ക് അതിനോട് ഭയങ്കരമായിട്ടുള്ള ഒരു ആസക്തി വരും. അത് കഴിക്കണം എന്നുള്ള ആഗ്രഹം വരും. അപ്പൊ ഇങ്ങനെയൊക്കെ നമ്മളെ ഇങ്ങനെ മായയിലേക്ക് ഇങ്ങനെ പിടിച്ചു വലിച്ചുകൊണ്ടിരിക്കും. നമ്മൾ എത്രത്തോളം അതിനകത്തുനിന്ന് വിട്ടു നിൽക്കാൻ ശ്രമിക്കുന്നു അത്രത്തോളം അതേ വിഷയങ്ങൾ തന്നെ നമ്മൾ ഇങ്ങനെ ആകർഷിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് ഭഗവാൻ പറഞ്ഞത് എന്റെ ആ ഒരു ശക്തിയായിട്ടുള്ള ത്രിഗുണങ്ങളെ അതിജീവിക്കുക എളുപ്പമല്ല എന്ന് പറയുന്നതിന്റെ പ്രധാന കാരണം അതാണ്. അപ്പൊ മനുഷ്യന് വീക്ക്നെസ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്, ശരീര സംബന്ധമായിട്ടുള്ള പല വിഷയങ്ങളുണ്ട്. ആ വിഷയങ്ങളിൽ നിന്നൊക്കെ നമ്മളൊന്ന് മാറി നിൽക്കാൻ ഒന്ന് ശ്രമിച്ചു നോക്കുക. അപ്പം മനസ്സിലാകും നമുക്ക് എത്രത്തോളം ആ ത്രിഗുണങ്ങൾ നമ്മളെ വീണ്ടും അങ്ങോട്ട് പിടിച്ചു വലിക്കുന്നുണ്ട്, നമ്മളെ വീണ്ടും അതിനകത്തേക്ക് പിടിച്ചിടാൻ, ആ ട്രാപ്പിലേക്ക് പെടുത്താൻ, വീണ്ടും അതിലേക്ക് പെടുത്താനായിട്ട് ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കും. അപ്പൊ അത്രയ്ക്ക് ശക്തിയുണ്ട് ഈ ത്രിഗുണങ്ങൾക്ക് എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത് ഭഗവാനെ ശരണാഗതി പ്രാപിച്ചുകൊണ്ട് പതുക്കെ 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 നമുക്ക് ഇതിനകത്തുനിന്ന് പതുക്കെ പതുക്കെ മോചനം നേടാനായിട്ട് ശ്രമിക്കാനേ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെ നമ്മൾ മുന്നേറുമ്പോഴാണ് നമ്മുടെ ആ നവദ്വാരങ്ങളും എന്താണ് അജ്ഞാനത്തിൽ നിന്ന് ജ്ഞാനത്തിലേക്ക് ഉയരുന്നത്. അടുത്തത് 22, 23 ശ്ലോകം. ശ്രീ ഭഗവാനു 21ാമത്തെ ശ്ലോകമാണ്. അർജുന ഉവാച. ഓക്കെ. അർജുന ഉവാച കൈർലിംഗസ്ത്രീൻ ഗുണാനേതാനതീനോ ഭവതി പ്രഭോ. കൈർലിംഗൈസ്ത്രീൻ ഗുണാനേതാനതീതോ ഭവതി പ്രഭോ. ഹിമാചാര കഥം ചൈതാം സ്ത്രീൻ ഗുണാനതി വർത്തതേ. അപ്പൊ അർജുനൻ ചോദിച്ചു, പ്രഭോ, ത്രിഗുണങ്ങളെ അതിക്രമിച്ച വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തെല്ലാം? എങ്ങനെയായിരിക്കും അദ്ദേഹത്തിന്റെ പെരുമാറ്റം? അയാൾ എങ്ങനെ ഈ പ്രകൃതി ഗുണങ്ങളെ അതിക്രമിക്കുന്നു? അപ്പൊ ഈ ത്രിഗുണങ്ങളെ ഇപ്പൊ ഇത്രയും നേരം പറഞ്ഞ ഈ ത്രിഗുണങ്ങളെ അതിക്രമിച്ച ഒരു വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നാണ് ചോദിക്കുന്നത്. അപ്പൊ ഇത്രയും നേരം പറഞ്ഞത് എന്താണ്? ത്രിഗുണങ്ങളാൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്ന വ്യക്തികളെ കുറിച്ചാണ് ഇത്രയും നേരം പറഞ്ഞത്. അപ്പൊ അത് മനസ്സിലാക്കി കഴിഞ്ഞു. അപ്പം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ത്രിഗുണങ്ങളെ അതിക്രമിച്ച ഒരു വ്യക്തിയാണോ നല്ലത്, ത്രിഗുണങ്ങളിൽ ഉഴണ്ടു കിടക്കുന്ന ആൾക്കാരാണോ നല്ലതെന്ന് നമുക്ക് ഇവിടുന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പം ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് ഈ അർജുനൻ ഈ ചോദ്യം ചോദിക്കുന്നത്. അപ്പം ഭഗവാൻ അതിന് മറുപടി പറയുകയാണ് അടുത്ത ശ്ലോകത്തിലൂടെ. 22, 23. ശ്രീ ഭഗവാനുവാച പ്രകാശം ച പ്രവൃത്തിം ച മോഹമേവ ച പാണ്ഡവ ന ദ്വേഷ്ടി സംപ്രവർത്താനി ന നിവൃത്താനി കാംക്ഷതി ഉദാസീനവദാസീനോ ഗുണര്യോ ന വിചാല്യതേ ഗുണ വർത്തന്ത ഇത്യേവം യോ അവതിഷ്ഠതേ നെങ്കതേ. 24, 25. സമദുഃഖ സുഖം
സമലോഷ്ടാത്മകാഞ്ചന തുല്യപ്രിയ പ്രിയോ ധീരസ്തുല്യ നിന്ദാത്മസംസ്തുതി മാനാപമാനയോസ്തുല്യസ്തുല്യോ മിത്രാരിപക്ഷയോഃ സർവാരംഭ പരിത്യാഗി ഗുണാതീത സ ഉച്യതേ. അപ്പം 22 തൊട്ട് 25 വരെയുള്ള ആ 4 ശ്ലോകങ്ങളുടെ അർത്ഥമാണ് ഇനി പറയുന്നത്. അല്ലയോ ഭഗവാൻ പറഞ്ഞു, ഹേ പാണ്ഡുപുത്ര, പ്രകാശത്തിന്റെയോ ആസക്തിയുടെയോ പ്രകാശത്തിന്റെയോ ആസക്തിയുടെയോ വ്യാമോഹത്തിന്റെയോ സാന്നിധ്യത്തിൽ ആർക്ക് വെറുപ്പുണ്ടാകുന്നില്ലയോ? പ്രകാശത്തിന്റെയോ ആസക്തിയുടെയോ വ്യാമോഹത്തിന്റെയോ സാന്നിധ്യത്തിൽ. അപ്പൊ നമ്മളെ ആസക്തി ഉണ്ടാവാൻ ഉള്ള വിഷയങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. നമ്മളെ വ്യാമോഹത്തിൽപ്പെടുത്തുന്ന വിഷയങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ബ്രഹ്മം അല്ലെങ്കിൽ ഇതിന്റെ എല്ലാം ആയിക്കോട്ടെ, ബ്രഹ്മ സാക്ഷാത്കാരം എന്ന് പറയുന്നു. അപ്പം ഇതിലൊന്നും പെടാതെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഇതിന്റെ ഒന്നും സാന്നിധ്യത്തില് ഒരു വെറുപ്പും തോന്നുന്നില്ല. അതിലൊന്നും വെറുപ്പ് തോന്നാതെ അക്ഷോഭ്യനായിട്ടിരിക്കുന്ന ഒരു വ്യക്തി. അവയുടെ സാന്നിധ്യത്തിൽ അത് വേണമെന്ന ആഗ്രഹം ഉണ്ടാകുന്നില്ല. ഇതിന്റെ സാന്നിധ്യത്തിൽ ഇത്തരം കാര്യങ്ങളുടെ, പ്രകാശത്തിന്റെ, ആസക്തിയുടെ, വ്യാമോഹത്തിന്റെ സാന്നിധ്യത്തിൽ വെറുപ്പും ഉണ്ടാകുന്നില്ല. അതിനെ വേണമെന്നുള്ള യാതൊരുവിധ ആഗ്രഹവും തോന്നുന്നില്ലയോ? ഈ പ്രകൃതി ഗുണങ്ങളിൽ നിന്ന് ഉളവാകുന്ന പ്രതികരണങ്ങളിൽ നിന്ന് ആര് പ്രക്ഷുബ്ധനാകാതിരിക്കുന്നു? അപ്പൊ ഈ പ്രകൃതിയുടെ ഗുണങ്ങളിൽ നിന്ന് പലതരത്തിലുള്ള ഇതാണ് ഉളവാകുന്നത്. പ്രകൃതിയിൽ നിന്ന് തന്നെ സുഖം, ദുഃഖം, മഞ്ഞ്, ചൂട്, തണുപ്പ് ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത്. പിന്നെ നമ്മുടെ ശരീരത്തിൽ നിന്ന് തന്നെ ഉളവാകുന്ന പല പല കാര്യങ്ങളുണ്ട്. അസുഖമായിക്കോട്ടെ, സുഖദുഃഖങ്ങളായിക്കോട്ടെ, ഇഷ്ടാനിഷ്ടങ്ങള്, പലതരത്തിലുള്ളതുണ്ട്. ഇതിനെല്ലാമാണ് ഈ പ്രകൃതിയിൽ നിന്ന് ഉളവാകുന്ന ഗുണങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ പ്രക്ഷുബ്ധനാവാതെയും ഇരിക്കുന്നുവോ? അപ്പം പ്രകൃതി ഗുണങ്ങളാണ് ഈ പ്രവർത്തന നിരതങ്ങളായിരിക്കുന്നതെന്ന് മനസ്സിലാക്കി. അപ്പൊ ഈ പ്രകൃതിയുടെ ഗുണങ്ങളാണ് ഇങ്ങനെ നമ്മളെ കൊണ്ട് കർമ്മങ്ങൾ ചെയ്യിക്കുന്നതെന്നും അതിന്റെ ഫലമായിട്ട് നമ്മൾ ഓരോ കർമ്മങ്ങളുടെയും ഫലം അനുഭവിക്കുന്നതിന് കാരണക്കാരാണ്? കാരണക്കാരൻ ഈ ത്രിഗുണങ്ങളായിട്ടുള്ള ഈ ഏറ്റവും പ്രധാനപ്പെട്ട ഈ 3 ആണെന്നും മനസ്സിലാക്കിയിട്ട് അവയോട് തീർത്തും ഉദാസീന ഭാവം കാണിച്ചുകൊണ്ട്, അവയ്ക്ക് അതീതനായിക്കൊണ്ട്, ഒരിക്കലും അവയുടെ ട്രാപ്പിൽ പെട്ടുപോകാതെ അവയ്ക്ക് അതീതനായിക്കൊണ്ട്, അവയുടെ കെണി മനസ്സിലാക്കിക്കൊണ്ട് അവയോട് വളരെ ഉദാസീന ഭാവം കൽപ്പിച്ചുകൊണ്ട് അവയ്ക്ക് അതീതനായിട്ട് ഇരിക്കുന്നുവോ? ആത്മനിഷ്ഠനായിട്ട്. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് തീർച്ചയായിട്ടും ആത്മാവിനെ കുറിച്ച് നല്ല അറിവുണ്ടായിരിക്കും. താൻ ഈ ശരീരമല്ല, ശരീര സംബന്ധമായിട്ടുള്ള വിഷയങ്ങളോ ഇന്ദ്രിയങ്ങളോ ഒന്നുമല്ല. എനിക്ക് ലഭിച്ച ഇന്ദ്രിയങ്ങളും ജ്ഞാനേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും കൊണ്ട് ഞാൻ ചെയ്യേണ്ടത് ഈ ത്രിഗുണങ്ങളെ അതിക്രമിക്കുകയും ഭഗവാനെ സേവിക്കുകയാണ് ചെയ്യേണ്ടത് എന്ന് ലഭിച്ച ജ്ഞാനമുള്ള ആ വ്യക്തി അദ്ദേഹത്തിന്റെ ആത്മാവിൽ എപ്പോഴും ആനന്ദം കൊണ്ടിരിക്കും. കാരണം ഈ ലോകത്ത് നിന്ന് ലഭിക്കുന്ന ആനന്ദം ഒന്നുമല്ല എന്ന് അദ്ദേഹത്തിന് തികച്ചും ബോധ്യമുണ്ട്. അദ്ദേഹം അതിനെ അനുഭവിച്ച് മനസ്സിലാക്കിയ വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ആത്മാവിൽ നിന്ന് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ആനന്ദം അദ്ദേഹം സദാ അനുഭവിക്കും. ഭഗവാന്റെ അംശമാണ് ഭഗവാന്റെ ആനന്ദം. ഭഗവാൻ സദാ ആനന്ദനാണ്. ഭഗവാനെ എന്താണ് പറയുന്നത്? സത്ത് ചിത്ത് ആനന്ദം എന്നാണ് ഭഗവാനെ പറയുന്നത്. സത് ചിത്ത് ആനന്ദ സ്വരൂപൻ. സത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? എന്നെന്നും ശാശ്വതനായ എന്നാണ് അർത്ഥം. ചിത്ത് എന്ന് പറഞ്ഞാൽ എല്ലാ അറിവുകളും ഉറവിടമാണ് ഭഗവാൻ. ആനന്ദം എന്ന് പറഞ്ഞാൽ എന്താണ്? എന്നേക്കും ആനന്ദം അനുഭവിക്കുന്നവൻ എന്നാണ് ഭഗവാന്റെ അർത്ഥം. ആനന്ദം എന്നുള്ളതിന്റെ അർത്ഥം ബ്ലിസ്. അപ്പൊ ആ ഭഗവാന്റെ വിഭിന്ന അംശമാണ് നമ്മള്. അപ്പൊ നമുക്ക് ആനന്ദമുണ്ട്. നമ്മുടെ ആത്മാവിനെ കുറിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ, സദാ ആത്മാവിനെ കുറിച്ച് തന്നെ ചിന്തിച്ച് ആത്മാവില് ധ്യാനനിഷ്ഠനായി ഇരുന്ന് കഴിഞ്ഞാൽ, ആത്മാവിന്റെ സാന്നിധ്യം അനുഭവിച്ചറിയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ, ആ ആത്മാവിൽ തന്നെ ഇങ്ങനെ ആനന്ദിച്ചിരിക്കാൻ, ആത്മാവിനോടുള്ള രുചി പറ്റിക്കഴിഞ്ഞാൽ, ആത്മാവിൽ നിന്ന് ഇങ്ങനെ ആനന്ദം അനുഭവിക്കാൻ തുടങ്ങുന്ന ഒരു സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അതിലപ്പുറം ഒരു ആനന്ദം അനുഭവിക്കാൻ തോന്നില്ല. അപ്പം അങ്ങനെ ആത്മനിഷ്ഠനായിട്ട് സുഖദുഃഖങ്ങളെ തുല്യ നിലയിൽ കാണാൻ സാധിക്കുന്ന ഒരു വ്യക്തി, അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് ഈ ശരീരമായിട്ട് ഈ ഭൂമിയിൽ നിലനിൽക്കുമ്പോഴും സുഖദുഃഖങ്ങൾ വരും ഒക്കെ ചെയ്യും. എങ്കിലും അതിൽ യാതൊരു വിധത്തിലും അദ്ദേഹത്തിന്റെ ഇന്ദ്രിയങ്ങളിൽ എവിടെയും അദ്ദേഹത്തെ ബാധിക്കാതിരിക്കും. അങ്ങനെ ആരുടെ ദൃഷ്ടിയിൽ മൺകട്ടയും കല്ലും പൊന്നും ഒക്കെ ഒരുപോലെ ആവുന്നു. അദ്ദേഹത്തിന്റെ ദൃഷ്ടിയിൽ സ്വർണം കണ്ടാലും മൺകട്ട കണ്ടാലും ഇനി രത്നമോ മരതകോ പവിഴോ എല്ലാം കണ്ടാൽ അതിനൊരു മൺകട്ട പോലെ അദ്ദേഹത്തിന് എല്ലാം ഒരേപോലെ തോന്നുള്ളൂ. ഒന്നിന് ഭേദഭാവങ്ങളില്ല. അതൊക്കെ തോന്നുന്നത് നമ്മൾ സാധാരണ രജോ ഗുണ സ്വഭാവത്തിലുള്ളവർക്കാണ് അതെല്ലാം തോന്നുന്നത്. അപ്പം ഇതിനൊന്നും വ്യത്യസ്തമായിട്ട് തോന്നുന്നില്ല. ആർക്ക് പ്രിയമായോ അപ്രിയമായോ യാതൊന്നുമില്ലയോ? അദ്ദേഹത്തിന് ഒരിക്കലും പ്രിയമായിട്ടും അപ്രിയമായിട്ടും ഒന്നും അദ്ദേഹത്തിന് തോന്നുന്നില്ല. ധീരനും നിന്ദകളിലും സ്തുതികളിലും മാനത്തിലും അപമാനത്തിലും സമചിത്തനും. അദ്ദേഹം വളരെ ഏത് അവസരത്തിലും അദ്ദേഹം വളരെ ധീരതയോടെ ആയിരിക്കും നിൽക്കുക. അദ്ദേഹത്തിനെ ആര് നിന്ദിച്ചാലും അദ്ദേഹത്തിന് ഒന്നുമേ അത് ബാധിക്കില്ല. നമ്മളെയൊക്കെ ആരെങ്കിലും നിന്ദിച്ചു കഴിഞ്ഞാൽ നമ്മൾ തിരിച്ച് 2 വർത്തമാനം പറഞ്ഞെങ്കിലേ നമുക്ക് അവിടെ സമാധാനം വരുള്ളൂ. അങ്ങോട്ടും ഇങ്ങോട്ടും വർത്തമാനം പറഞ്ഞ് നമ്മളത് വളരെ വലിയൊരു പ്രശ്നമാക്കി മാർക്കും.
പിന്നെ നമ്മളെ ആരെ സ്തുതിക്കുകയാണെങ്കിൽ നമ്മൾ വളരെ സന്തോഷിച്ചിരിക്കുകയും ചെയ്യും. അപ്പൊ ഇത്തരത്തിലുള്ള പ്രവൃത്തികളിലൊന്നും അദ്ദേഹം അതിനെ ബാധിക്കുന്നില്ല. അദ്ദേഹം അങ്ങനെ ഒരു കാര്യത്തെ അദ്ദേഹം ശ്രദ്ധിക്കുന്നും കൂടിയില്ല. അപ്പൊ നിന്ദകളിലും സ്തുതികളിലും മാനമായിക്കോട്ടെ അപമാനമായിക്കോട്ടെ, നമ്മൾ ആരെ അപമാനിച്ചാലും ശരി, നമുക്ക് മാനത്തിലും അപമാനത്തിലും ഇത്തരത്തിലുള്ള ചിന്തകളൊന്നും, ഇതൊക്കെ ശരീര സംബന്ധമായിട്ടുള്ള ബോധമാണ്. ഇതെല്ലാം മാനം, അപമാനം, നിന്ദ, സ്തുതി എന്നൊക്കെ പറയുന്നത് ശരീരവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. അപ്പം ഇത്തരം വിഷയങ്ങളൊക്കെ വന്നു ചേരുമ്പോഴും സമചിത്തതയോടുകൂടി അദ്ദേഹം ഇരിക്കുകയുള്ളൂ. സാധാരണ ലൗകിക വാസികളെ പോലെ അതിനൊന്നും എതിർക്കുവാനോ അതിനൊക്കെ റിയാക്ട് ചെയ്യാനൊന്നും ഇത്തരത്തിലുള്ള വ്യക്തികൾ, ഈ ജ്ഞാനം ആർജിച്ച വ്യക്തികൾ ഒരിക്കലും അതിനൊന്നും തുനിയില്ല. അപ്പം ശത്രുമിത്ര ഭേദമില്ലാത്തവനും, അദ്ദേഹത്തിന് എല്ലാവരും സമതുല്യരാണ്. സമഭാവത്തോടു കൂടിയാണ് അദ്ദേഹം എല്ലാവരെയും കാണുന്നത്. അദ്ദേഹത്തിന്റെ കാഴ്ചയിൽ എല്ലാ ജീവജാലങ്ങളുടെ ഹൃദയത്തിൽ അദ്ദേഹം ആരെയാണ് കാണുന്നത്? ഭഗവാനെയാണ് ദർശിക്കുന്നത്. അപ്പം ആ ശരീരാടിസ്ഥാനത്തിലല്ല അദ്ദേഹം ഓരോ ജീവാത്മാക്കളെയും കാണുന്നത്, ഭഗവാന്റെ അംശം എന്നുള്ള നിലയിലാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ആരോടും ശത്രുവോ മിത്രം എന്നുള്ള ഒരു ഭേദഭാവമില്ല, ആരോടും തിരിച്ചു വ്യത്യാസമില്ല, അല്ലെങ്കിൽ ഒരു പാർഷ്യാലിറ്റി ഒന്നും അവിടെ ഇല്ല. അപ്പം നിരുദ്യമനുമായ ആ വ്യക്തിയെ ഗുണാതീതൻ എന്ന് പറയാം. അപ്പം ഈ ത്രിഗുണങ്ങളെ അതിക്രമിച്ച വ്യക്തിയുടെ ഗുണങ്ങളാണ് ഇതൊക്കെ. ഈ ഗുണങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് സ്വയം വിലയിരുത്തിയിട്ട് നമുക്ക് മനസ്സിലാക്കാം, നമ്മൾ ത്രിഗുണങ്ങൾക്ക് അതീതനാണോ അല്ലയോ എന്നുള്ളത്. അപ്പം ഇനി കൂടുതൽ വിശദീകരിച്ച് തരേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം ഈ ഗുണങ്ങളൊക്കെ നേടിയെടുക്കുക എന്നുള്ളതാണ് ഒരു മനുഷ്യജന്മത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. ഇതിനാണ് നമുക്ക് ഭഗവാൻ മനുഷ്യജന്മം തന്നിരിക്കുന്നത്. പക്ഷെ നമ്മൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഈ സത്വ രജോ തമോ ഗുണങ്ങൾ ഇങ്ങനെ മാറി മാറി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ എത്രയോ കാലങ്ങളായി നമ്മൾ ഈ ലോകത്ത് ഇങ്ങനെ വന്ന് ഇങ്ങനെ പെട്ട് കളിക്കുന്നു. ഇങ്ങനെ ഈ ജനന മരണ ചക്രത്തിൽ പെട്ട് ഇങ്ങനെ ഉഴലുകയാണ് നമ്മൾ. ഇങ്ങനെ ജനിക്കുക, മരിക്കുക, ഇങ്ങനെ ഓരോ ജന്മങ്ങൾ ഇങ്ങനെ എടുക്കുക, പിന്നെ അതിനനുസരിച്ച് ഇങ്ങനെ ഒരു കുടുംബത്തിൽ ഇങ്ങനെ ജനിക്കുന്നു, ഇങ്ങനെ പഠിക്കുന്നു, കുറെ പഠിക്കുന്നു, സ്കൂളിൽ പോകുന്നു, കുറെ ബിരുദങ്ങൾ എടുക്കുന്നു, കുറെ ജോലി ചെയ്യുന്നു, കുറെ ധനം സമ്പാദിക്കുന്നു, വിവാഹം കഴിക്കുന്നു, അതിലേക്ക് എത്തുന്നു, ബൈ പ്രൊഡക്ട്സിനെ ഉണ്ടാക്കുന്നു, പിന്നെ ജരാനരകൾ വരുന്നു, കുറെ അസുഖങ്ങൾ വന്ന് കിടക്കുന്നു, ഓർമ്മ നഷ്ടപ്പെടുന്നു, പിന്നെ അങ്ങനെ പല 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 കാര്യങ്ങളോട് ഇങ്ങനെ പോകുന്നു. ഇത് തന്നെ വീണ്ടും വീണ്ടും ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ് ചെയ്ത കർമ്മത്തിനനുസരിച്ച്. അപ്പം ഇതിൽ നിന്ന് അതീതനാവാനാണ് ഭഗവാൻ ഓരോരുത്തർക്കും നമുക്ക് ഈ ശ്ലോകങ്ങളിലൂടെ എല്ലാം ഭഗവാൻ പറഞ്ഞു തരുന്നത്. അടുത്തത് 26-ാമത്തെ ശ്ലോകം. എനിക്ക് തോന്നുന്നു 26-ാമത്തെ ശ്ലോകം. മാം ചയോ അവ്യഭിചാരേണ ഭക്തിയോഗേന സേവതേ സഗുണാൻ സമതീതൈതാൻ ബ്രഹ്മഭൂയായ കൽപ്പതേ. ഏത് പരിതസ്ഥിതിയിലും പിഴയ്ക്കാതെ ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് വേഗത്തിൽ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിച്ച് ബ്രഹ്മപദത്തിലെത്താം. അപ്പൊ മനസ്സിലായല്ലോ, ഇത് പറയുമ്പോൾ തന്നെ എനിക്ക് തന്നെ എന്തോ പോലെയാവും ഇത് പറഞ്ഞിട്ട്. അപ്പൊ ആ ഭൗതിക പ്രകൃതിയുടെ ആ ത്രിഗുണങ്ങളിൽ പെട്ട് അതിക്രമിക്കണമെങ്കിൽ ഭഗവാനെ ഭക്തിപൂർവ്വം സേവനത്തിൽ ഏർപ്പെടുക. നമ്മുടെ ഇന്ദ്രിയങ്ങളെ ആ ത്രിഗുണങ്ങൾക്ക് വിട്ടുകൊടുക്കാതെ, കുറച്ചെങ്കിലും നമുക്ക് വിട്ടുകൊടുക്കേണ്ടി വരും. നമ്മളൊന്നും അത്ര ഉന്നതിയിലെത്തിയ ആൾക്കാരല്ല. പക്ഷെ കുറച്ചെങ്കിലും നമുക്ക് ആ സാധനങ്ങൾ അനുഷ്ഠിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നമ്മൾ കുറച്ചെങ്കിലും ആ മായയുടെ പിടിയിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും. അപ്പൊ ഏതൊക്കെ പരിതസ്ഥിതി വന്നാലും നമ്മൾ അതിൽ നിന്ന് വ്യതിചലിക്കാതെ, എന്തൊക്കെ പ്രതിസന്ധികൾ നമ്മുടെ ജീവിതത്തിൽ വന്നാലും നമുക്ക് പലതരത്തിലുള്ള വിഷമങ്ങളെയും പ്രയാസങ്ങളെയും ഒക്കെ നമുക്ക് അഭിമുഖീകരിക്കേണ്ടി വരും. ചിലതൊക്കെ നമുക്ക് നിസ്സഹായ അവസ്ഥയിൽ നിൽക്കേണ്ട സാഹചര്യങ്ങൾ വന്നാൽ പോലും നമ്മൾ ഒട്ടും വ്യതിചലിക്കാതെ ഭഗവാനെ സേവിക്കുന്നതിൽ നമ്മുടെ ബുദ്ധിയെയും മനസ്സിനെയും ചിന്തയെയും ആ ദൃഢവിശ്വാസത്തെയും നമ്മൾ മുന്നോട്ട് ഉയർത്തിപ്പിടിച്ച് കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് ഈ ത്രിഗുണങ്ങളെ അതിക്രമിച്ചിട്ട് നമുക്ക് ബ്രഹ്മപദത്തിൽ എത്താമെന്നാണ് ഈ ശ്ലോകത്തിലൂടെ പറയുന്നത്. അപ്പം ഭഗവാന്റെ ഭക്തിയുത സേവനം എന്നതാണ് ഈ ശ്ലോകത്തിന്റെ ഏറ്റവും പ്രധാനമായിട്ട് പറയുന്നത്. അപ്പം ഭക്തിയുത സേവനത്തിലൂടെ മാത്രമേ നമുക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുകയുള്ളൂ. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുന്നതിലൂടെ നമ്മൾ വലിയൊരു ആപത്തിൽ നിന്നാണ്, അല്ലെങ്കിൽ വലിയൊരു കരാളഹസ്തത്തിൽ നിന്നാണ് നമ്മൾ രക്ഷപ്പെടുന്നത്. ഈ ത്രിഗുണങ്ങളിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്. അതോടുകൂടി നമ്മൾ ഈ സംസാര സാഗരത്തിൽ നിന്ന് നമ്മൾ എന്നേക്കുമായിട്ട് രക്ഷപ്പെടാനുള്ള ആ ഒരു വലിയൊരു പ്രവൃത്തിയിലേക്കാണ് നമ്മൾ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഭക്തിയുത സേവനം, ഭഗവാനെ സ്വന്തം സമർപ്പണം ചെയ്തുകൊണ്ട്, സ്വാത്മാർപ്പണം ചെയ്തുകൊണ്ട് ഈ പ്രകൃതി ഗുണങ്ങൾ നമുക്ക് വേഗത്തിൽ അതിക്രമിക്കാനായിട്ട് സാധിക്കും. അപ്പം കൃഷ്ണാവബോധം ഉദിപ്പിക്കുക, അതിനെ കൂടുതൽ കൃഷ്ണാവബോധം പരിശീലിപ്പിക്കുക, നമ്മുടെ ഇന്ദ്രിയങ്ങളെ ഭഗവാനുമായിട്ട് കൂടുതൽ ബന്ധപ്പെടുത്തിക്കൊണ്ടേയിരിക്കുക എന്നത് മാത്രമാണ് അതിനുള്ള ഏക പോംവഴി എന്ന് പറയുന്നത്. അടുത്തത് 27-ാമത്തെ ശ്ലോകമാണ്, അവസാനത്തെ ശ്ലോകമാണ് ഈ അധ്യായത്തിന്റെ. ബ്രഹ്മണോ ഹി പ്രതിഷ്ഠാഹം അമൃതസ്യ വ്യയസ്യ ച ശാശ്വതസ്യ ച ധർമ്മസ്യ സുഖൈസൈകാന്തികസ്യ ച. അമൃതവും അക്ഷയവും ശാശ്വതവും ആത്യന്തിക സുഖത്തിന്റെ മൂലസ്ഥാനവുമായ വ്യക്തി ശൂന്യ ബ്രഹ്മത്തിന്റെ അടിസ്ഥാനവും ഞാൻ തന്നെ എന്ന് പറയുകയാണ്. അപ്പൊ ഇവിടെ നമുക്കറിയാം, ഇപ്പൊ നമ്മൾ മനസ്സിലാക്കി ബ്രഹ്മം എന്നാൽ എന്താണ്.
അപ്പൊ ബ്രഹ്മവാദികൾ എവിടം വരെയാണ് ചെല്ലുക? ബ്രഹ്മപദത്തിൽ, അതായത് ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന ആ ഒരു പ്രകാശ ജ്യോതിസ് വരെ എത്തുന്നുള്ളൂ. പക്ഷെ എന്താണ്, അവരും ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുവാനായിട്ടും ഈ പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിജീവിക്കുവാനായിട്ടാണ് അവരും ശ്രമിക്കുന്നത്. അവരും അതുകൊണ്ട് തന്നെ എങ്ങനെയാണ്, അവർക്ക് ഭഗവാന്റെ തലത്തിലേക്ക്, ഭഗവാനെ അറിയുന്ന ആ പരിപൂർണതയിലേക്ക് അവർ എത്തിയില്ലെങ്കിൽ പോലും ക്രമേണ അവരും ഭഗവാന്റെ അടുത്ത് എത്തും. അതുകൊണ്ടാണ് പറയുന്നത് അമൃതവും അക്ഷയവും ശാശ്വതവും ആത്യന്തിക സുഖത്തിന്റെ മൂലസ്ഥാനവുമായ വ്യക്തിശൂന്യ ബ്രഹ്മത്തിന്റെ അടിസ്ഥാനവും ഭഗവാൻ തന്നെയാണ്. അപ്പം ഈ എന്താണ്, ബ്രഹ്മത്തിന്റെ, വ്യക്തിശൂന്യമായിട്ടുള്ള ബ്രഹ്മത്തിന്റെ അടിസ്ഥാനവും ഭഗവാനാണ്. കാരണം അതും ഭഗവാനിൽ അതിന്റെ ഉറവിടവും ഭഗവാനിൽ നിന്ന് തന്നെയാണ്. ആ പ്രകാശം ജ്യോതിസ് ഭഗവാനിൽ നിന്ന് തന്നെയാണ് ആ ജ്യോതിസിന്റെ ഉറവിടവും. അതുകൊണ്ട് തന്നെ അമൃതവും, അതായത് നാശമില്ലാത്തതിന്റെ അക്ഷരം അത് തന്നെയാണ്, നാശമില്ലാത്തതിന്റെ ശാശ്വതമായിട്ടുള്ളതിന്റെ ആത്യന്തിക സുഖത്തിന്റെയും മൂലസ്ഥാനമായിട്ടുള്ള വ്യക്തിശൂന്യ ബ്രഹ്മത്തിന്റെ അടിസ്ഥാനവും ഞാൻ തന്നെ എന്ന് പറയുകയാണ് ഭഗവാൻ ഇവിടെ. അപ്പം ഭഗവാനെ അറിഞ്ഞവരും, ഭഗവാനാണ് എല്ലാറ്റിന്റെയും വ്യക്തിശൂന്യ ബ്രഹ്മത്തിന്റെയും എല്ലാം പലതരത്തിലുള്ള ഊഹാപോഹങ്ങളിലൂടെ ആധ്യാത്മിക തലത്തിലേക്ക് ഉയരാൻ ശ്രമിക്കുന്നവരുണ്ട്. അപ്പം അവരൊക്കെ മനസ്സിലാക്കേണ്ടത് ഭഗവാനാണ് നമ്മളെ എത്തിപ്പെടേണ്ട ഏറ്റവും അവസാന ലക്ഷ്യം എന്ന് പറയുന്നത് ഭഗവാനാണ്. അപ്പം ഭഗവാൻ ഈശ്വരൻ എന്ന് പറയുന്നത് കൃഷ്ണനാണെന്നും ഭഗവാൻ ഒരു വ്യക്തിയാണെന്നും വ്യക്തിഗതനാണ് ഈശ്വരൻ എന്ന് പറയുന്നത്. അപ്പം ആ ഏകനായിട്ടുള്ള ആ ഈശ്വരനെ ശരണാഗതി പ്രാപിക്കുന്നതിലൂടെ മാത്രമേ നമുക്ക് പൂർണ്ണമായിട്ട് നമ്മുടെ ഇന്ദ്രിയങ്ങളെ പൂർണ്ണമായിട്ട് നിയന്ത്രിക്കാൻ സാധിക്കുകയുള്ളൂ. നമുക്ക് പൂർണ്ണമായിട്ട് നമ്മുടെ എല്ലാവിധ ഭൗതിക മോഹങ്ങളും നമ്മുടെ മനസ്സിൽ നിന്ന് എന്താണ്, നമ്മൾ ഇട്ടിരിക്കുന്ന ഉടുതുണിയോട് പോലും നമുക്കൊരു ആഗ്രഹം ഉണ്ടാവരുത്, അതിനോട് പോലും നമുക്കൊരു ആസക്തി ഉണ്ടാവരുത്. അത്രമേൽ നമുക്ക് നമ്മുടെ മനസ്സിൽ നിന്ന് ആഗ്രഹങ്ങൾ ഇല്ലാണ്ടായിത്തീരണം. ഞാൻ എന്റെ എന്നുള്ള ആ ബോധതലത്തിൽ നിന്ന് നമ്മൾ ഉയരണം. അതിനു വേണ്ടിയിട്ടാണ് പറയുന്നത് നമ്മൾ കർമ്മങ്ങള് ഫലം ത്യജിച്ചുകൊണ്ട് ചെയ്യണം എന്ന് പറയുന്നത്. ആ ഫലം ത്യജിക്കുന്നത് കൊണ്ട് എന്താണ്, നമുക്ക് ഞാൻ എന്റെ എന്നുള്ള ഒരു ഉടമസ്ഥാവകാശ ബോധം നമ്മൾ അവിടെ ഉപേക്ഷിക്കുകയാണ്. അങ്ങനെ ഉപേക്ഷിക്കാൻ പരിശീലിച്ചെങ്കിൽ മാത്രമേ ആ കർമ്മം ചെയ്യുന്നതിനോട് നമുക്ക് ആസക്തി ഉണ്ടാവാതിരിക്കുകയുള്ളൂ. അപ്പം കർമ്മത്തിന്റെ ഫലം നമ്മൾ ഭഗവാൻ സമർപ്പിച്ച് ചെയ്യും തോറും നമ്മൾ ആ ചെയ്യുന്ന കർമ്മങ്ങളുടെ അതിന്റെ ഫലം സുഖമായിക്കോട്ടെ ദുഃഖമായിക്കോട്ടെ അതിന്റെ ഫലം നമ്മൾ അനുഭവിക്കേണ്ടി വരുന്നില്ല. സുഖമാണെന്ന് ഓർത്തുകൊണ്ട് ഇതിന്റെ ഈ ചെയ്ത കർമ്മത്തിന്റെ ഫലം എന്തായാലും നല്ലതല്ലേ എന്ന് ആലോചിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ എന്താണ്, പുണ്യം ആർജിക്കുന്നതിനനുസരിച്ച് വീണ്ടും വീണ്ടും ഇവിടെ ജനിക്കേണ്ടി വരും. അതാണ് അതിന്റെ ഒരു ഭവിഷ്യത്ത് എന്ന് പറയുന്നത്. പുണ്യം ആർജിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് ഉപരിലോകങ്ങളിലേക്കൊക്കെ നമ്മൾ പോകും, സ്വർഗത്തൊക്കെ പോകും. നമ്മൾ സ്വർഗത്തുള്ള സുഖാനുഭവങ്ങളൊക്കെ അനുഭവിക്കുകയും ചെയ്യും. ആ പുണ്യം തീർന്നു കഴിയുമ്പോൾ വീണ്ടും നമ്മൾ ഈ കർമ്മഭൂമിയിൽ വരേണ്ടി വരും. വീണ്ടും നമുക്ക് അതേ പുണ്യങ്ങൾ തന്നെ, കർമ്മങ്ങൾ തന്നെ നമ്മൾ വീണ്ടും ചെയ്യണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. നമ്മൾ എവിടെയാണോ ജനിക്കുന്നത് അതിനനുസരിച്ചിട്ടായിരിക്കും നമ്മുടെ സ്വഭാവങ്ങളും കർമ്മങ്ങളും ഒക്കെ ഉരുത്തിരിഞ്ഞു വരുന്നത്. അപ്പൊ അതിനനുസരിച്ചിട്ട് വീണ്ടും നമ്മൾ ഏത് തലത്തിലേക്ക് പോകുന്നു അതൊന്നും നമുക്ക് പ്രവചിക്കാൻ പറ്റുന്ന കാര്യമല്ല. അപ്പം ആ 3 ഗുണങ്ങളെയും അതിക്രമിക്കുക എന്നുള്ളതാണ് ഭഗവാന് ഈ ശ്ലോകത്തിലൂടെ പറഞ്ഞു തരുന്നത്. അതിനു വേണ്ടിയിട്ട് നമ്മൾ ഭക്തിയുത സേവനം അനുഷ്ഠിക്കുന്നതിലൂടെ മാത്രമേ അത് സാധ്യമാകൂ എന്ന് പറയുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യൈവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. നമുക്ക് ഈ അധ്യായത്തിന്റെ ക്വസ്റ്റ്യൻ ആൻസർ ഒരു 9 തന്നെ ഉള്ളൂ. പെട്ടെന്ന് നോക്കിയിട്ട് നമുക്ക് ക്ലാസ് നിർത്താം. ശ്രീകൃഷ്ണ ഭഗവാനാണ് എല്ലാ ജീവാത്മാക്കളുടെയും ആദ്യ പിതാവ് എന്ന് വ്യക്തമാക്കുന്ന ശ്ലോകം ഏതാണ്? ഹരേ കൃഷ്ണ. ആരെങ്കിലും ശ്രദ്ധിച്ചായിരുന്നോ? അതെ, അത് ഏത് ശ്ലോകമാണ്? എത്രാമത്തെ ശ്ലോകമാണത്? 14ാമത്തെ ശ്ലോകം. ഓക്കെ, നാലാമത്തെ ശ്ലോകം 14:4. ആകെ എത്ര തരം ജീവാത്മാക്കൾ ഉണ്ട്? 84 ലക്ഷം. 84 ലക്ഷം ജീവവർഗങ്ങളുണ്ട്. അതെ. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ ഏതെല്ലാം? സത്വഗുണം, തമോഗുണം. സത്വഗുണത്തിന്റെ ഫലം എങ്ങനെയാണ്? വിശുദ്ധമാണ്. എല്ലാ പാപങ്ങളിൽ സുഖം കൊണ്ടും ജ്ഞാനം കൊണ്ടും ബദ്ധരാക്കപ്പെട്ടവരാണ്, സന്തോഷിക്കുന്നവരും. അതെ, അതാണ് അതിന്റെ ഫലം. ധാരണ ഉണ്ടാവും. അതെ. ഇനി പിന്നെ താമസ സ്വഭാവിയുടെ ലക്ഷണങ്ങൾ ഏതൊക്കെ? മോഹന കാരണമായ തമസ് അജ്ഞാനത്തിൽ നിന്ന് ജനിക്കുന്നു. പ്രമാദം, ആലസ്യം, നിദ്ര എന്നിവയാൽ ബദ്ധരായിരിക്കും. അപ്പം 14:26 26ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ എന്താണ് പറയുന്നത്? 26ാമത്തെ ശ്ലോകത്തില് ഏത് പരിസ്ഥിതിയിലും പിഴയ്ക്കാതെ ഭക്തിപൂർവം ഭഗവത് സേവനം ചെയ്യുന്നവർക്ക് ത്രിഗുണങ്ങളെ കടന്ന്
ബ്രഹ്മഭാവം പ്രാപിക്കാൻ ഇത് അർഹരായിത്തീരുന്നു. വളരെ ഇമ്പോർട്ടന്റ് ആണത്. നമ്മ പ്രതിസന്ധികളൊക്കെ വരുമ്പോഴും നമ്മൾ അതിനെ തരണം ചെയ്തുകൊണ്ട് ഭഗവാനെ തന്നെ ശരണാഗതി പ്രാപിക്കുന്നതിൽ നിന്ന് നമ്മൾ വിട്ടു പോകരുതെന്ന്. ചില അനുഭവങ്ങളൊക്കെ വരുമ്പം ഈ ഭഗവാനെ ധ്യാനിച്ചിട്ട് എനിക്ക് ഇങ്ങനെയൊക്കെ വന്നല്ലോ, അല്ലെങ്കിൽ ഞാൻ നാമം ജപിച്ചിട്ട് എനിക്ക് ഇങ്ങനെയൊക്കെ ദുഃഖങ്ങളും ദുരിതങ്ങളും വന്നല്ലോ, ഞാൻ ഇനി നാമം ജപിക്കുന്നില്ല എന്നൊക്കെ അങ്ങനെയൊക്കെ നമ്മൾ പറയുമല്ലോ. നമ്മൾ ഓരോ ദുഃഖങ്ങൾ വരുമ്പോൾ ഒക്കെ ഈശ്വരനെ കുറ്റപ്പെടുത്തി നമ്മൾ പറയും. അപ്പം അങ്ങനെയൊന്നും ഉണ്ടാവാതെ അത്തരത്തിലുള്ള കുറ്റപ്പെടുത്തലുകളൊന്നും ഇല്ലാതെ നമ്മൾക്ക് മനസ്സിലായി, നമുക്ക് ആ ജ്ഞാനം മനസ്സിലായി, ഇതൊക്കെ നമ്മൾ തന്നെ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം അനുസരിച്ചിട്ടാണ് നമ്മൾ ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത്. ഇതിനൊന്നും ഭഗവാൻ അല്ല കാരണക്കാരൻ എന്ന് നമ്മൾ ഈ ഭഗവത്ഗീത പഠിച്ചപ്പോൾ മനസ്സിലാക്കി കഴിഞ്ഞു. അതുകൊണ്ടാണ് പറയുന്നത് ഏത് പരിതസ്ഥിതിയിലും പിഴയ്ക്കാതെ എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, രാജസ സ്വഭാവിയുടെ ലക്ഷണങ്ങൾ. രജോഗുണം വർദ്ധിക്കുമ്പോൾ അതിയായ ആസക്തിമായ പ്രവർത്തനം, കഠിനമായ പ്രയത്നം, അടക്കാനാവാത്ത ആഗ്രഹം, മോഹാവേശം എന്നീ ലക്ഷണങ്ങൾ ഉണ്ടാവുന്നു. ബ്രഹ്മാവ് വാഴുന്ന ഗ്രഹം. ബ്രഹ്മഗ്രഹം, സത്യലോകം. 14:1 എന്തിനെ കുറിച്ചാണ് ഭഗവാൻ പറയുന്നത്? ഭൗതിക പ്രകൃതിയുടെ ഭക്തിയുടെ സേവനത്തിനെ കുറിച്ചാണ് ഭഗവാൻ പറയുന്നത്. പരമമായിട്ടുള്ള ജ്ഞാനം ഭക്തിയുടെ സേവനമാണ്. ഭക്തിയുടെ സേവനത്തിനെ കുറിച്ചാണ് ഭഗവാൻ പറയുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നാളെ കാണാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.